हरे हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण माता जी। हरे कृष्ण हरे कृष्ण हरे कृष्ण माता जी। प्रणाम माता जी। हरे कृष्ण हरे कृष्ण പ്രണാമം മാതാജി. എല്ലാവർക്കും പ്രണാമം. സോറി, ഒരു 10 മിനിറ്റ് ലേറ്റ് ആയിണ്ട്. സോറി, പ്രഭു ഇല്ലെന്ന് നിങ്ങളുടെ. അപ്പൊ അതുകൊണ്ട് ഒരു 3-4 ദിവസം ഞാനായിരിക്കും ക്ലാസ് എടുക്കുന്നുണ്ടാവും കേട്ടോ. ഹരേ കൃഷ്ണ. തുടങ്ങാം നമുക്ക്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സോപതാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദേദം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീ വിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 9 രാജവിദ്യ രാജഗുഹ്യ യോഗം. ഇന്നത്തെ അധ്യായത്തിന്റെ പേരെന്താണ്? രാജവിദ്യ രാജഗുഹ്യ യോഗം. അപ്പൊ വിദ്യകളുടെ രാജാവും പിന്നെ രഹസ്യങ്ങളുടെ വെച്ചിട്ടുള്ള രാജാവ് അല്ലെ. അപ്പൊ ഈ ഭക്തിയുടെ സേവനത്തെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. നമുക്ക് 9ാമത്തെ അധ്യായത്തില് ഭക്തിയുടെ സേവനത്തെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. അതിനെ രാജവിദ്യയാണെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ രാജവിദ്യയാണ്, അതേപോലെ തന്നെ അതെങ്ങനെയാണ് രാജഗുഹ്യവുമാണ്. രഹസ്യങ്ങളുടെ ഏറ്റവും രഹസ്യമായിട്ടുള്ളതാണ് ഇത് ഈ ഭക്തിയുടെ സേവനം. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഭക്തിയുടെ സേവനം എന്നാണ് നമുക്ക് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ ഭക്തി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ്? ഭക്തിയുടെ സേവനം തന്നെയാണ്. അപ്പൊ ഭക്തി ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞാൽ നമ്മളത് എക്സ്പ്രസ് ചെയ്യണം അല്ലെ. അതായത് ഇപ്പൊ നമുക്കറിയാം നമ്മളുടെ കുട്ടികൾക്ക്, നമ്മളുടെ വീട്ടിൽ നമ്മൾക്ക് മക്കളോട് ഭയങ്കര സ്നേഹമുണ്ട്. നമ്മളത് എങ്ങനെയാ പ്രകടിപ്പിക്കുന്നത്? അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളും അവർക്ക് ഇഷ്ടമുള്ള വസ്തുക്കൾ എന്തൊക്കെയാണോ അതൊക്കെ മേടിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ അവരോട് സ്നേഹം പ്രകടിപ്പിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഭഗവാനോടുള്ള സ്നേഹം നമ്മൾ എങ്ങനെയാ കാണിക്കേണ്ടത്? ഭക്തി ഭഗവാനോട് ഭക്തി ഉണ്ട് നമ്മൾ എങ്ങനെയാ കാണിക്കേണ്ടത്? ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടാണ് നമ്മൾ അത് പ്രകടിപ്പിക്കേണ്ടത്. അപ്പോ പ്രഭുപാദർ പറയണത് എന്താണ്? ഭക്തി എന്ന് പറഞ്ഞാൽ ഭക്തിയുടെ സേവനമാണ്. അപ്പൊ ഏതൊരു വ്യക്തിയോടും സ്നേഹം ഉണ്ടെന്ന് നമ്മൾ പ്രകടിപ്പിച്ച് കാണിക്കുന്നത് പോലെ തന്നെ ഭഗവാനോട് ഭക്തി ഉണ്ടെന്ന് നമ്മൾ കാണിക്കേണ്ടത് ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടാണ്. ഭക്തിയുടെ സേവനം ചെയ്യാന്ന് പറയുന്നത് എന്താ അർത്ഥമാക്കുന്നത്? ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭഗവാന് വേണ്ടി സേവ ചെയ്യുക, നമ്മള് ഭഗവാന് വേണ്ടിയിട്ട് ഭഗവാന്റെ ഭക്തന്മാരെ സേവിക്കുക. ഇതൊക്കെ എന്താണ്? ഭക്തിയുടെ സേവനങ്ങളാണ്. അപ്പൊ ഈ ഭക്തിയുടെ സേവനം വിദ്യകളിലെ ഏറ്റവും ടോപ്പ് മോസ്റ്റ്, ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും വിശേഷപ്പെട്ടതാണ്. അതുപോലെ തന്നെ രാജഗുഹ്യവുമാണ് ഇത് പറയാണ്. രഹസ്യങ്ങളിൽ വെച്ചിട്ടുള്ള ഏറ്റവും ടോപ്പ് ആയിട്ടുള്ളതും എന്താണ്? ഈ ഭക്തിയുടെ സേവനങ്ങളാണ്. അപ്പൊ ഈ ഭക്തിയുടെ സേവനത്തെ കുറിച്ചുള്ള ഈ അറിവ് ആചാര്യന്മാരിൽ നിന്ന് കിട്ടുന്നത് തന്നെ വളരെ രഹസ്യമായിട്ടാണെന്നാണ് ഭഗവാൻ ഇവിടെ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. മോസ്റ്റ് കോൺഫിഡൻഷ്യൽ നോളേജ് ആണ് എന്ത്? രാജവിദ്യ രാജഗുഹ്യ, അതായത് നമ്മളെ ഭക്തിയുടെ സേവനം. നമുക്ക് അധ്യായത്തിലോട്ട് കടക്കാം. ഹരേ കൃഷ്ണ. 1ാമത്തെ ശ്ലോകം ഇതിലില്ല, അത് ഞാൻ വായിക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. ശ്രദ്ധിച്ചിരുന്നോളൂ, ക്ലാസ് കഴിയുമ്പോ ക്വസ്റ്റ്യൻ ചോദിക്കും കേട്ടോ. അപ്പോ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉത്തരം പറയാനായിട്ട് കിട്ടുന്നുണ്ടാവുള്ളൂ. ക്വസ്റ്റ്യൻ ഇട്ട് തരണോ ആദ്യമേ തന്നെ? വേണോ? ഹരേ കൃഷ്ണ. താല്പര്യണ്ടോ? ഹരേ കൃഷ്ണ. ആരൊന്നും മിണ്ടുന്നില്ല. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ, കേൾക്കുന്നില്ലേ ഞാൻ ചോദിക്കുന്നത്? പറയുന്നത് കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, ശ്രദ്ധിച്ചിരുന്നു. മാതാജി ക്വസ്റ്റ്യൻ ഇടണം മാതാജി. ക്വസ്റ്റ്യൻ ഇട്ട് തരണം. ഇട്ട്. ഒരു സെക്കൻഡ്. എടുക്കട്ടെ മാതാജി. അപ്പൊ ഒരു ബുക്കും പേന എടുത്ത് വെച്ചെല്ലാവരും കേട്ടോ. അപ്പൊ ഞാൻ എടുക്കുന്ന ദിവസമൊക്കെ ക്വസ്റ്റ്യൻ ഉണ്ടാവും കേട്ടോ. ഓക്കെ ഓക്കെ മാതാജി, പറഞ്ഞ മാതാജി. ഒരു മിനിറ്റ് ഞാൻ ഇട്ട് തരാം ക്വസ്റ്റ്യൻ. ഓക്കെ ഓക്കെ ഓക്കെ. ക്വസ്റ്റ്യൻ പറഞ്ഞാൽ ഞങ്ങൾ എഴുതിയെടുക്കാം മാതാജി. സമയം പിടിക്കുമല്ലോ എന്ന് വെച്ചിട്ടായിരുന്നു ഞാൻ ഫോട്ടോ എടുത്തത് വേഗം ചെയ്യാനായിട്ടാ. ശാരദാക്ഷി മാതാജിയുടെ നമ്പറിലേക്ക് ഞാൻ പോസ്റ്റ് ചെയ്യണ്ട കേട്ടോ മാതാജി. ഹരേ കൃഷ്ണ. ശാരദാക്ഷി, എന്റെ നമ്പറിൽ നിന്നല്ല, പ്രഭുവിന്റെ നമ്പറിൽ നിന്നാ വന്നിട്ടുള്ളത് കേട്ടോ പ്രഭു മാതാജി. ഒന്ന് ഗ്രൂപ്പിൽ ഒന്ന് ഇട്ടേളെ. ഓക്കെ. കണ്ടോ? ഒന്ന് ഗ്രൂപ്പിൽ ഇട്ടോളൂ കേട്ടോ. അപ്പൊ ക്വസ്റ്റ്യൻ ഒന്ന് എല്ലാവരും നോക്കിക്കോളൂ. ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം ക്വസ്റ്റ്യൻ, എന്നിട്ട് എല്ലാവരും ഒന്ന് എഴുതണ്ട, പിന്നെ അതിൽ നോക്കിയാൽ മതി. എങ്ങനെയുള്ളവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്? പിന്നെ ഭഗവാന്റെ 2 ശക്തികൾ ഏതെല്ലാമാണ്? ശ്ലോകം 9:13 ഭഗവാൻ എന്താണ് പറയുന്നത്? ഭഗവാനെ എങ്ങനെ ആരാധിക്കണമെന്നാണ് 9:14 ഭഗവാൻ പറയുന്നത്? ശ്ലോകം 9:22 എന്താ പറയുന്നത്? 9:25 എന്താണ് പറയുന്നത്? എന്തെല്ലാം ഭഗവാന് സമർപ്പിക്കാം എന്നാണ് ഭഗവാൻ 9:26 പറയുന്നത്? 9:27 എന്താണ് ഭഗവാൻ പറയുന്നത്? ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ എങ്ങനെ ഭഗവാനെ ആരാധിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്? രാജവിദ്യ രാജഗുഹ്യം എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ആ ക്വസ്റ്റ്യൻസ് ഇപ്പൊ ഗ്രൂപ്പിൽ വന്നിട്ടുണ്ടോ? ഇട്ടുണ്ടാവും അല്ലെ? ഞാൻ ഇട്ടിട്ടുണ്ട് മാതാജി. ശരി, അപ്പൊ അതാണ് നമ്മളെ ക്വസ്റ്റ്യൻസ്. ഗ്രൂപ്പിൽ വന്നിട്ടുണ്ട്. ഒന്ന് നോക്കിയേ. ഗ്രൂപ്പിൽ വന്നിട്ടുണ്ട്, ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. കണ്ടോ? അപ്പൊ അതില് ആ ക്വസ്റ്റ്യൻസ് ക്ലാസ് തെളിയുന്നില്ലേ? നാളെ തൊട്ട് ഞാൻ നേരത്തെ ഞാനത് നോക്കാൻ പറ്റുന്നില്ല. ആർക്കും അറിയില്ലേ? നോക്കാൻ പറ്റുന്നുണ്ട്, കുഴപ്പമില്ല, വായിക്കാൻ പറ്റുന്നുണ്ട്. പറ്റുന്നുണ്ടോ? ഓക്കെ, പറ്റുന്നുണ്ട് അല്ലേ? നാളെ തൊട്ട് ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് വേണോന്ന് എനിക്ക് അറിയില്ലായിരുന്നു, അല്ലെങ്കിൽ ഞാൻ നേരത്തെ ഇട്ടായിരുന്നു. മറ്റേ ക്ലാസ്സിലൊക്കെ ചെയ്യാറുണ്ടായിരുന്നു, ഇവിടെ അറിയില്ല. ശരി, അപ്പൊ നാളെ തൊട്ട് ഞാൻ ചെയ്തു. അതെ, അപ്പൊ ഞാൻ ഇത്രയും ദിവസം ഇട്ടുതരാം. നിങ്ങൾ ആൻസർ ചെയ്തോളൂ എല്ലാത്തിന്റെയും. ഇട്ടുതരാം കേട്ടോ. നമുക്ക് 1-ാമത്തെ ശ്ലോകത്തിലോട്ട് പോകാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ഇദം തു തേ ഗുഹ്യതമം പ്രവിക്ഷ്യാമ്യനസൂയവേ ജ്ഞാനം വിജ്ഞാന സഹിതം യജ്ഞാതോ മോക്ഷ്യസേ ശുഭാത്
ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാകും. അപ്പൊ ഫസ്റ്റത്തെ ശ്ലോകത്തിൽ തന്നെ ഭഗവാൻ എന്താ പറയുന്നത് അർജുനനോട്? പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അപ്പൊ ഒരിക്കലും നീ എന്നിൽ അസൂയാലു ആവാത്തത് കൊണ്ടാണ് ഈ രഹസ്യമായിട്ടുള്ള ഈ ഒരു ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഞാൻ ഗ്രഹിപ്പിക്കുന്നത്, നിനക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. അത് അറിഞ്ഞു കഴിഞ്ഞാലുള്ള ഗുണം എന്താണ്? ഭൗതിക ജീവിതത്തിലെ ഈ ക്ലേശങ്ങളിൽ നിന്ന് നിനക്ക് മുക്തി നേടാനായിട്ട് സാധിക്കും. അപ്പൊ അർജുനന് ഭഗവാനെ കുറിച്ച് അറിയും തോറും ഭഗവാന്റെ ഭക്തി വർദ്ധിച്ചു വരാണ് ചെയ്യുന്നത്. പക്ഷെ ഒരിക്കലും അർജുനന് എന്ത് തോന്നിയില്ല? അസൂയ തോന്നിയിട്ടില്ല ഭഗവാന്റെ അടുത്ത്. അപ്പൊ ഭഗവാനെ കുറിച്ച് ഓരോ അധ്യായത്തിലൂടെ ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും തോറും അർജുനന്റെ മനസ്സില് ഭഗവാനോടുള്ള ഒരു ഭക്തിയും ആദരവും വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അസൂയ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഭഗവാൻ അർജുനന് ഈ അതീവ രഹസ്യമായിട്ടുള്ള ഒരു ജ്ഞാനവും വിജ്ഞാനവും പറഞ്ഞു കൊടുക്കാണ്. ജ്ഞാനവും വിജ്ഞാനം എന്ന് എന്താ പറയുന്നത്? ജ്ഞാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാനെ കുറിച്ചുള്ള ഒരു അറിവ്, അത് നമ്മളെ ജീവിതത്തിൽ പ്രാക്ടിക്കൽ ആക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? വിജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ ഭഗവത്ഗീതയൊക്കെ പഠിച്ചു കഴിയുമ്പോൾ നമ്മളത് പഠിച്ചിട്ടുണ്ടെന്ന് നമുക്കത് മനസ്സിലാവണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണത്? നമ്മളെ ജീവിതത്തിൽ നമ്മളത് പ്രാക്ടിക്കൽ ആക്കാൻ ശ്രമിക്കണം. നമ്മൾ ഫസ്റ്റ് പറയുന്നുണ്ടായിരുന്നു ഭഗവത്ഗീത എന്താണ്? നമ്മുടെ ലൈഫ് മാനുവലാണ്, നമ്മളെ ജീവിതത്തിന്റെ മാനുവലാണ് എന്ത്? ഭഗവത്ഗീത എന്ന് പറഞ്ഞു. മനുഷ്യ ജന്മം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയൊക്കെ ജീവിക്കണം, നമ്മൾ എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യണം എന്ന് നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നതാണ് എന്തില്? ഭഗവത്ഗീതയിൽ. അപ്പൊ അത് നമ്മൾ പ്രാക്ടിക്കൽ ആക്കിയാൽ മാത്രമാണ് നമ്മൾ ഈ ഭഗവത്ഗീത മനസ്സിലാക്കുന്നത് കൊണ്ടൊരു കാര്യം ഉണ്ടാകുന്നുള്ളൂ. അപ്പൊ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്താണ്? ഈ ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് മുക്തനാകാനായിട്ട് സാധിക്കും. നമുക്ക് ഈ ഭൗതികമായിട്ടുള്ള നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ദുരിതങ്ങളിൽ നിന്നും ക്ലേശങ്ങളിൽ നിന്നൊക്കെ മുക്തി നേടാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ അർജുനന് ഭഗവാൻ ഇത് പറഞ്ഞു കൊടുക്കാനുണ്ടായ റീസൺ എന്താണ്? അർജുനൻ ഭഗവാന്റെ ഭക്തൻ മാത്രമല്ല, അർജുനൻ ഒരിക്കലും ഭഗവാനോട് അസൂയ തോന്നാത്തത് കൊണ്ടാണ് അർജുനന് ഭഗവാൻ ഈ ഒരു ഭക്തിയുടെ സേവനത്തെ കുറിച്ച് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കാൻ തെരഞ്ഞെടുത്തത്. രാജവിദ്യ രാജഗുഹ്യം പവിത്രാമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസൂകും കർത്തുമവ്യയം. ഈ ജ്ഞാനം രാജവിദ്യയാണ്. രാജവിദ്യ എന്ന് പറഞ്ഞ എന്താണ്? വിദ്യകളുടെ രാജാവാണ് ഈ ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ രാജവിദ്യ രാജഗുഹ്യം എന്നതുകൊണ്ട് എന്താ അർത്ഥമാക്കുന്നത്? രാജവിദ്യ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിദ്യകളുടെ രാജാവാണ്. അതായത് നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ പഠിച്ചിട്ടുണ്ടാവും. ഇന്നലത്തെയാണ് നിങ്ങൾ പഠിച്ചത്. ഏതിൽ പഠിച്ചത്? നമ്മള് യജ്ഞം ചെയ്താലും ദാനം ചെയ്താലും തപസ് ചെയ്താലും കാമ്യകർമ്മങ്ങളൊക്കെ ചെയ്താലും നമുക്ക് കിട്ടാവുന്ന പുണ്യം നമുക്ക് ഭക്തിയുടെ സേവനം മാത്രം ചെയ്യുന്നത് കൊണ്ട് കിട്ടുന്നത്. അപ്പൊ എല്ലാ കർമ്മങ്ങളുടെയും രാജാവാണ് ആര്? ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞ. അപ്പൊ എന്ത് കർമ്മങ്ങൾ, എന്ത് തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്താലും അതൊക്കെ ചെയ്യുന്നതിന്റെ മാത്രം ഗുണം നമുക്ക് എന്തൊരു കാര്യം മാത്രം ചെയ്തുകൊണ്ട് കിട്ടും? ഭക്തിയുടെ സേവനം മാത്രം ചെയ്യുന്നത് കൊണ്ടും. അപ്പൊ ഈ ഒരു ജ്ഞാനം എന്താണ്? രാജവിദ്യയാണ്. പിന്നെ രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും രഹസ്യമായിട്ടുള്ളതും പവിത്രമായിട്ടുള്ളതുമാണിത്. കാരണം എന്താണിത്? നമുക്കറിയാം, ഈ സ്റ്റെപ്പ് കയറി പോണതും പിന്നെ എന്താണ് ലിഫ്റ്റ് കയറി പോണ ഒരു വ്യത്യാസം നമ്മൾ പഠിച്ചു. കാരണം നമുക്ക് ഭഗവാനെ നേരിട്ട് പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കുകയാണ് ചെയ്യുന്നത്. ഭക്തിയുടെ സേവനത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നേരെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഭൗതിക ലോകം കഴിഞ്ഞ് ആധ്യാത്മിക ലോകങ്ങൾ കഴിഞ്ഞ് വൈകുണ്ഠ ലോകങ്ങൾ കഴിഞ്ഞ് അതിന്റെ മുകളിലാണ് ഏത് ലോകം വരുന്നത്? ഭഗവാന്റെ ഗോലോക വൃന്ദാവനം വരുന്നത്. അപ്പൊ നമുക്ക് നേരിട്ട് ഡയറക്റ്റ് എൻട്രി ആണ് എവിടേക്ക് പോകുന്നത്? ഗോലോക വൃന്ദാവനത്തിലോട്ട് പോകുന്നത്. എങ്ങനെയാണെങ്കിൽ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്ത്. അതാണ് രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും രഹസ്യമായിട്ടുള്ളതും ഏറ്റവും പവിത്രവുമായിട്ടുള്ളതാണ് എന്ത്? ഭക്തിയുടെ സേവനം. അപ്പൊ ഭക്തിയുടെ സേവനം കൊണ്ട് നമ്മൾ ഈ രാജവിദ്യ രാജഗുഹ്യം എന്ന് പറയുന്നത് എന്താണ് അർത്ഥമാക്കുന്നത്? ഈ ഭക്തിയുടെ സേവനം ഏറ്റവും രഹസ്യമായിട്ടുള്ളതും ഏറ്റവും വിശേഷപ്പെട്ടതുമാണെന്നാണ് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് ചെയ്യുന്നവർക്ക് എന്താ ഗുണമുള്ളത്? നേരിട്ട് ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് അവർക്ക് സാധിക്കും. അതുകൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയിലേക്ക് അവർക്ക് ഉയരാനായിട്ട് സാധിക്കും. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാൻ സാധിക്കുന്നതുമാണ് ഈ ഭക്തിയുടെ സേവനങ്ങൾ. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. അത് മാത്രമല്ല ശാശ്വതമായിട്ടുള്ള ഒരു സന്തോഷം നമുക്ക് കിട്ടുകയും ചെയ്യും. എന്തിലൂടെ? ഈ ഭക്തിയുടെ സേവനത്തിലൂടെ. ഈ ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല ഹേ ധനഞ്ജയ. അതുകൊണ്ട്
അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. അപ്പൊ ഇനി എങ്ങനെയുള്ളവർക്ക് ഭഗവാന്റെ സേവനത്തില് എന്താ പറയാ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നില്ല? ഭഗവാനെ പ്രാപിക്കാനായിട്ട് ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസം ഇല്ലാത്തവർക്ക് ഒരിക്കലും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല. അപ്പൊ ഭക്തിയുടെ സേവനത്തിൽ വിശ്വസിച്ചാൽ മാത്രമേ, ഭഗവാനിൽ വിശ്വാസം ഇല്ലെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല അല്ലെ? ഭഗവാനിൽ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നുള്ളൂ? ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാൻ സാധിക്കുന്നുള്ളൂ. അപ്പൊ ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസം ഇല്ലാത്തവർക്ക് ആർക്കും ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് ഈ ഭൗതിക ലോകത്തില് ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും അവർക്ക് എത്തേണ്ടതായിട്ട് വരാണ്. കാരണം ഭഗവാനിൽ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭക്തിയുടെ സേവനത്തിലൂടെ മാതാജി. ഹരേ കൃഷ്ണ കേൾക്കുന്നില്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി കേൾക്കുന്നില്ലേ? മാതാജി എന്ത് കേൾക്കുന്നുണ്ട്? കേൾക്കുന്നുണ്ടോ? മാതാജിയുടെ പ്രോബ്ലം ആണോ? എന്റെ പ്രോബ്ലം ആണോ? എന്റെ സൈഡിൽ നിന്ന് പ്രശ്നമുണ്ടോ? ഇല്ല, കേൾക്കുന്നുണ്ട്, ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ട്. അപ്പൊ ഈ ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസം ഇല്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല എന്ന് പറയാണ്. കാരണം എന്താണ്? ഭഗവാനിൽ വിശ്വസിച്ചാൽ മാത്രമേ നമുക്ക് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാൻ സാധിക്കുള്ളൂ അല്ലെ? ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവണം. നമുക്ക് ഭഗവാന് വേണ്ടി സേവനം ചെയ്യണമെങ്കിൽ എന്ത് വേണം? ആദ്യം നമുക്ക് ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവണം. എങ്കിൽ മാത്രമേ നമുക്ക് ഭക്തിയുടെ സേവനം, ഭഗവാന് വേണ്ടി സേവനം ചെയ്യാനായിട്ട് സാധിക്കുന്നുള്ളൂ. അല്ലാത്തവർക്ക് എന്താ സംഭവിക്കുക? ആ ഭക്തിയുടെ സേവനത്തിലൂടെ നമ്മൾ എവിടേക്ക് എത്തുന്നത്? ഗോലോക വൃന്ദാവനത്തിലോട്ടാണ് എത്തുന്നത്. അവിടുത്തെ ലോകത്തിനെ കുറിച്ച് നമ്മൾ വിവരിച്ചു കഴിഞ്ഞു. അവിടെ എന്താണ്? ജനന മരണങ്ങൾ ഇല്ലാത്തതാണ് ഈ ഭഗവാന്റെ ഗോലോക വൃന്ദാവനം. പക്ഷെ അവിടേക്ക് എത്തില്ലെങ്കിലുള്ള അവസ്ഥ എന്താണ്? നമ്മൾ ഈ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തേണ്ടതായിട്ട് വരാണ് ചെയ്യുന്നത്. അപ്പൊ എങ്ങനെയുള്ളവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നില്ല? ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് ആർക്കും ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരാണ്. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അവ്യക്തമായിട്ടുള്ള ഈ ലോകത്തിൽ, ഈ പ്രപഞ്ചത്തില് ഭഗവാൻ എങ്ങനെയാണ്? എല്ലാവിടും നിറഞ്ഞു നിൽക്കാണ് ഭഗവാൻ. പക്ഷെ എന്നാലും ഭഗവാൻ സ്ഥിതി ചെയ്യുന്നത് അവയിലല്ല. എല്ലാതും ആരിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഭഗവാനിലാണ് എല്ലാം സ്ഥിതി ചെയ്യുന്നത്. ഭഗവാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ അവ്യക്തമായ രൂപത്തിലാണ്. എല്ലാവർക്കും ഭഗവാനെ വ്യക്തമായിട്ട് ദർശിക്കാൻ സാധിക്കുന്നില്ല. ഭഗവാൻ ആർക്ക് മാത്രമേ ദർശിക്കാൻ സാധിക്കുള്ളൂ? ഭഗവാന്റെ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്നുള്ളൂ. അല്ലാത്തവരെ ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കുന്നില്ല. ഭഗവാന്റെ യോഗമായ ഭഗവാന്റെ അന്തരംഗ ശക്തി എന്താ ചെയ്യണത്? ഭഗവാനെ നമ്മളിൽ നിന്ന്, ഭക്തന്മാരല്ലാത്തവരിൽ നിന്ന് മറച്ചു പിടിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള യോഗമായ ഭഗവാനെ നമ്മളിൽ നിന്ന് മറച്ചു പിടിക്കും. അവ്യക്തമായ രൂപത്തില് ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കാണ്. പക്ഷെ ഭഗവാനെ ദർശിക്കാൻ ആർക്കും മാത്രമേ സാധിക്കുന്നുള്ളൂ? പരിശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ സാധിക്കുന്നുള്ളൂ. അല്ലാത്തവരുടെ കണ്ണിൽ നിന്ന് ഭഗവാനെ മറച്ചു പിടിക്കുന്നതാണ് ആര്? യോഗമായ ഭഗവാന്റെ അന്തരംഗ ശക്തി മറച്ചു പിടിക്കുകയാണ് ചെയ്യുന്നത്. ഭക്തിരസാമൃത സിന്ധുവിൽ പറയുന്നുണ്ട്, അഥാ ശ്രീകൃഷ്ണ നാമാതി ന ഭാവേത് ഗ്രാഹ്യം ഇന്ദ്രിയൈഹി സേവോന്മുഖേഹി ജിഹ്വാത സ്വയമേവാ സ്ഫുരത്യതഃ. ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ട്, അതായത് ഭഗവാന്റെ നാമം, പിന്നെ ഗുണങ്ങൾ, ലീലകൾ, യശസ് മുതലായവ ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ട് ദർശിക്കാനായിട്ട് സാധ്യമല്ല. പരിശുദ്ധ ഭക്തിയോടെ, ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും അറിയാനും സാധിക്കുന്നുള്ളൂ. ഇതിലാണ് നമ്മളെ ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്, പ്രമാഞ്ചന ചുരിത ഭക്തി വിലോചനേന സന്താ സദൈവ ഹൃദയേഷു വിലോകയന്തി. ഭഗവാൻ ഗോവിന്ദനോടുള്ള അതീന്ദ്രിയ പ്രേമത്തെ വളർത്തിയെടുത്ത് ഭക്തൻ തന്റെ ഉള്ളിലും പുറത്തും ഒരേപോലെ നമുക്ക് ആര് ദർശിക്കാൻ സാധിക്കാണ്? ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മളുടെ ഈ സൂക്ഷ്മമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണാനായിട്ട് സാധിക്കുന്നുള്ളൂ. സ്ഥൂലമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണണമെങ്കിൽ എന്ത് വേണം? നമ്മൾ പരിശുദ്ധരായാൽ മാത്രമേ നമുക്ക് ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. അല്ലാത്തവരുടെ കണ്ണിൽ നിന്ന് ഭഗവാനെ എന്ത് ചെയ്യാണ്? ഭഗവാനെ മറച്ചു പിടിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കുന്നില്ല. ദൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല. എന്റെ യോഗഭാവം നോക്കൂ. സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരു അംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാൻ നമുക്കറിയാം സർവഭൂതങ്ങളുടെയും പരിപാലകനാണ്, എല്ലാവരും നിറഞ്ഞു നിൽക്കുന്നതാണ്. പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ പക്ഷെ ഒരു അംശം അല്ല ഭഗവാൻ എന്താണ്? ഈ പ്രപഞ്ചം ഉത്ഭവിച്ചത് ഭഗവാൻ നിന്നാണ്. നമുക്കറിയാം പ്രപഞ്ചത്തിന്റെ നാഥനാണ്. ഈ പ്രപഞ്ചം ആരിൽ നിന്നാണ് ഉത്ഭവിച്ചത്? ഭഗവാനിൽ നിന്നാണ് ഉത്ഭവിച്ചത്.
അതുകൊണ്ട് തന്നെ എന്താണ് പറഞ്ഞത്, എല്ലാത്തിനെയും പരിപാലിക്കുന്നവനും സർവ്വഭൂതങ്ങളും എല്ലാതും ആരിലാണ് നിൽക്കുന്നത്? ഭഗവാനിലാണ് നിൽക്കുന്നത്. ഭഗവാൻ ഈ പ്രപഞ്ചത്തിന്റെ ഒരു അംശമല്ല, എല്ലാതും ആരിൽ തന്നെ നിലനിൽക്കുകയാണ് ചെയ്യുന്നത്, ഭഗവാനിൽ തന്നെയാണ് നിലനിൽക്കുന്നത്. അത് എങ്ങനെയാണെന്ന് നമുക്കിത് ഒന്നുകൂടി പറഞ്ഞു തരുന്നുണ്ട്. ഇവിടെ എങ്ങനെയാണ് പറഞ്ഞു തരുന്നത്? അന്തരീക്ഷത്തില് ഒഴുകി നടക്കുന്ന ഗ്രഹവ്യൂഹങ്ങൾ അന്തരീക്ഷത്തിൽ ഒഴുകി നടക്കുകയാണ്. ആ അന്തരീക്ഷം എങ്ങനെയാണ്? ഭഗവത് ശക്തി കൊണ്ടാണ് സംഭവിക്കുന്നത്. അതിൽ നിന്ന് ഭിന്നനാണ് ഭഗവാൻ. അതേപോലെ തന്നെയാണ് എല്ലാതും ഭഗവാനിലാണ്. പക്ഷെ നമുക്ക് തോന്നുന്നത് എന്താണ്? ഭഗവാൻ അതിലല്ല സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ നമുക്ക് മനസ്സിലാകുന്നില്ല എന്ന് മാത്രമുള്ള അവിടെ. പിന്നെ ആകാശത്തിൽ സ്ഥിതി ചെയ്തത് കൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. ഒന്നും കൂടി നമുക്ക് ക്ലിയർ ആക്കി തരാണ്, നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറയാണ്. ആകാശത്തിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ സർവ്വ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. അപ്പൊ ആകാശത്തിൽ കാറ്റ് നമുക്ക് മനുഷ്യർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറയാണ്. എങ്ങനെയാണ്? ആകാശത്തിലുള്ള വായു അഥവാ കാറ്റ് പ്രപഞ്ചത്തിലെ മഹത്തായിട്ടുള്ള ഒരു ആവിർഭാവമാണ് അതിലെ. അപ്പൊ വായുവിന്റെ ചലനം നമുക്ക് മനസ്സിലാക്കി തരണം. ഓരോ വസ്തുക്കൾ ചലിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും, അത് വായുവിന്റെ ചലനമാണ്. പക്ഷെ ആ വായു എങ്ങോട്ട് കടക്കുന്നില്ല, ആകാശത്തിൽ തന്നെ സ്ഥിതി ചെയ്യാണ്, അതിന്റെ അപ്പുറത്തേക്ക് അത് കടക്കുന്നില്ല. പക്ഷെ ആ ചലനത്തിലൂടെയാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത് എന്ത്? അവിടെ വായു ഉണ്ടെന്നുള്ളത്. അപ്പൊ അതേപോലെ തന്നെയാണ് ഭഗവാന്റെ കാര്യം. നമുക്കത് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. എല്ലാതും ഭഗവാനിൽ തന്നെയാണ് എല്ലാതും വിശ്രമിക്കുന്നത്. പ്രപഞ്ച പ്രവർത്തനം എന്റെ അധീനതയിലാണ്. എന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. അപ്പൊ പ്രപഞ്ചത്തിന്റെ പ്രവർത്തനവും ആരുടെ അധീനതയിൽ തന്നെയാണ് നടക്കുന്നത്? ഭഗവാന്റെ അധീനതയിൽ തന്നെയാണ് നടക്കുന്നത്. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുന്നു. അതിനുശേഷം എന്ത് ചെയ്യണത്? അത് തിരോഭവിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പ്രപഞ്ചത്തില് ഓരോ സമയത്തും നമ്മള് ഭഗവാന്റെ 3 വിഷ്ണു രൂപങ്ങളുണ്ട്. പറഞ്ഞിരുന്നു വിഷ്ണു രൂപങ്ങൾ 3 പ്രഭു പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അത് ഇതിലാണോ പറയുന്നത്? ഹരേ കൃഷ്ണ. ഭഗവാന്റെ അതായത് നമ്മള് 3 വിഷ്ണു രൂപങ്ങൾ, കാരണോദകശായ വിഷ്ണു, പിന്നാരാണ് ഗർഭോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു. അപ്പൊ എല്ലാത്തിനും കാരണമാകുന്നതാണ് ആര്? കാരണോദകശായ വിഷ്ണു. ഭഗവാന്റെ ആദ്യ പുരുഷാവതാരമായിട്ടുള്ള കാരണോദകശായ വിഷ്ണു, മഹാവിഷ്ണു എന്താണ്? കാരണോദക സമുദ്രത്തില് ലയിക്കുന്ന മഹാവിഷ്ണു. ആ വിഷ്ണുവിന്റെ രോമകൂപങ്ങളിൽ നിന്നാണ് എന്ത്? അനേകം പ്രപഞ്ചങ്ങൾ ഉണ്ടാകും. ആ പ്രപഞ്ചങ്ങളില് അതില് ഓരോ പ്രപഞ്ചത്തിലും രണ്ടാമത്തെ വിഷ്ണുമൂർത്തിയായിട്ടുള്ള ഗർഭോദകശായ വിഷ്ണു പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. ആ ഗർഭോദകശായ വിഷ്ണു പ്രവേശിച്ചുകൊണ്ട് ആ ഗർഭോദകശായ വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നാണ് എന്ത് വരുന്നത്? താമരത്തണ്ടിൽ നിന്നും ബ്രഹ്മദേവൻ ഉത്ഭവിക്കുന്നത്. അങ്ങനെ ആ പ്രപഞ്ചത്തില് ഗർഭോദകശായ വിഷ്ണു പ്രവേശിക്കുന്നു. പിന്നെ അതിലെ ഓരോ ആത്മാവിന്റെ ഉള്ളിലും ഓരോ ജീവാത്മാവിലും പിന്നെ ആര് പ്രവേശിക്കാണ്? ക്ഷീരോദകശായ വിഷ്ണു പ്രവേശിക്കുന്നു. ആ ക്ഷീരോദകശായ വിഷ്ണുവാണ് നമ്മളിപ്പോ ഇത്രയും ദിവസം ക്ലാസ്സിൽ പറഞ്ഞിരിക്കുന്ന പരമാത്മാ രൂപത്തിൽ നമ്മൾ കാണുന്ന ഭഗവാൻ ഹൃദയത്തിലുണ്ട്, എല്ലാവരുടെ ഹൃദയത്തിലുണ്ടെന്ന് പറയുന്ന പരമാത്മാ രൂപത്തിലിരിക്കുന്ന ഭഗവാനെയാണ് നമ്മൾ ആര് പറയുന്നത്? അതാണ് നമ്മളുടെ ക്ഷീരോദകശായ വിഷ്ണു. ക്ഷീരസമുദ്രത്തിൽ ലയിച്ചിരിക്കുന്ന ശയിച്ചിരിക്കുന്ന ക്ഷീരോദകശായ വിഷ്ണു. അപ്പൊ 3 വിഷ്ണുമൂർത്തികള് ഇവരാണ് ഭൗതിക പ്രപഞ്ചത്തിന്റെ പ്രവർത്തനങ്ങളെല്ലാം കൺട്രോൾ ചെയ്യുന്നത്. അപ്പൊ ഭഗവാനാണ് ഫുൾ സെൻട്രൽ കൺട്രോളിൽ. പക്ഷെ ഇവര് 3 പേരാണ് എന്ത് ചെയ്യുന്നത്? ഈ ഭൗതിക പ്രപഞ്ചത്തിനെ കൺട്രോൾ ചെയ്യുന്നത്. അതായത് ഗർഭോദകശായ വിഷ്ണു, പിന്നെ വന്നിട്ട് കാരണോദകശായ വിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു. ക്ഷീരോദകശായ വിഷ്ണു ആണ് നമ്മളുടെ എല്ലാവരുടെ ഹൃദയത്തിൽ പരമാത്മാ രൂപത്തിലിരിക്കുന്ന ചതുർഭുജധാരിയായിട്ടുള്ള ശംഖുചക്ര കഥാപത്മത്തോട് കൂടിയിരിക്കുന്ന ഭഗവാൻ വിഷ്ണുവിന്റെ മൂർത്തി രൂപം. കാരണോദകശായ വിഷ്ണുവാണ് എല്ലാത്തിനും കാരണമാകുന്നത്. ഗർഭോദകശായ വിഷ്ണുവാണ് ഓരോ പ്രപഞ്ചത്തിലും ഉള്ളത്. അതാണ് നമ്മളുടെ ഭൗതിക പ്രപഞ്ചത്തിന്റെ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത് ഇവരിലൂടെയാണ്. ധനഞ്ജയ, ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ എന്നെ ബന്ധിക്കുവാൻ കഴിയില്ല. ഈ ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാത്ത ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുകയാണ് ഞാൻ. പക്ഷെ എന്നിരുന്നാൽ കൂടി ഈ പ്രവർത്തനങ്ങളെ കൊണ്ടൊന്നും ആരെ ബന്ധിക്കാൻ കഴിയില്ല? ഭഗവാനെ ബന്ധിക്കാൻ കഴിയില്ല. ഈ ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെയാണ് ആര് സ്ഥിതി ചെയ്യുന്നത്? ഭഗവാൻ സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ നമുക്ക് തോന്നുന്നത് എന്താണ്? ഭഗവാന് യാതൊരു പ്രവൃത്തി ഇല്ല എന്നാണ് നമുക്ക് തോന്നുന്നതെങ്കിലും, പക്ഷെ ഈ ആധ്യാത്മിക ലോകത്തിലെ എല്ലാ പ്രവർത്തികളും, നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രവർത്തികളും ആരുടെ കൂടെയാണ് നടക്കുന്നത്? ഭഗവാനിൽ കൂടെ തന്നെയാണ് നടക്കുന്നത്. പക്ഷെ നമുക്കത് മനസ്സിലാകുന്നില്ല. ഭൗതിക കർമ്മങ്ങളുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല.
അതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതില് നമുക്കൊരു ഉദാഹരണം പറയണമെങ്കിൽ ഒരു ഹൈക്കോടതിയിലെ ജഡ്ജിനെ ഉദാഹരണമായി എടുത്തു കഴിഞ്ഞാല് അദ്ദേഹത്തിന്റെ കൽപ്പന പ്രകാരമാണ് പല സംഭവങ്ങളും അവിടെ നടക്കുന്നത്. ഇപ്പൊ ഒരാളെ തൂക്കിക്കൊല്ലാൻ വിധിക്കുന്നതും പിന്നെ മറ്റൊരാൾക്ക് തടവ് ശിക്ഷ വിധിക്കുന്നതും ഒക്കെ എങ്ങനെയാണ് ഈ ജഡ്ജി ആണ് തീരുമാനിക്കുന്നത്. പക്ഷെ ഈ ജഡ്ജിക്ക് യാതൊരു ലാഭവും നഷ്ടവും ഒന്നും ഇല്ല. ജഡ്ജി എങ്ങനെയാണ് ബാലൻസ് ചെയ്ത് പോവാണ് അല്ലെ, ഉദാസീനനെ പോലെയാണ് ജഡ്ജി. അവിടെ ജഡ്ജിക്ക് വേറെ ഒന്നും അവിടെ ഒന്നുമില്ല. അതേപോലെ തന്നെയാണ് ഭഗവാന്റെ സ്ഥിതി. ഭഗവാനാണ് എല്ലാം ചെയ്യുന്നതെങ്കിലും ഭഗവാൻ അവിടെ എന്തില്ല, ഉദാസീനനെ പോലെയാണ്. ഒന്നും ഭഗവാനെ ബാധിക്കുന്നില്ല, ഭഗവാൻ ഒന്നും ബന്ധിക്കുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. മയാധ്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗത് വിപരിവർത്തതേ. അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തി വിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശം അനുസരിച്ച് എല്ലാ ചരാചരങ്ങളെയെല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പോ ഭഗവാന്റെ ശക്തി വിശേഷങ്ങളിൽ ഒന്നായ, അപ്പൊ ഭഗവാന്റെ രണ്ട് ശക്തികളെ കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. ഏതൊക്കെയാണ് രണ്ട് ശക്തികള്? ഒന്ന് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയായിട്ടുള്ള ജീവാത്മാക്കളും, രണ്ട് ഭഗവാന്റെ അധമ ശക്തിയായിട്ടുള്ള ഭൗതിക പ്രകൃതിയും. അപ്പൊ ഭഗവാന്റെ രണ്ട് ശക്തികളാണ്. ഒന്ന് ജീവാത്മാക്കള്, ഉത്കൃഷ്ട ശക്തി, അധമ ശക്തിയായിട്ടുള്ളത് ഭഗവാന്റെ ഭൗതിക പ്രകൃതി. ഈ ഭൗതിക പ്രകൃതി ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചാണ് എല്ലാ ചരാചരങ്ങളെയും സൃഷ്ടിക്കുന്നത്. ഈ നിയമം അനുസരിച്ചാണ് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നത്. അപ്പൊ ഭഗവാന്റെ ഭൗതിക പ്രകൃതിയാണ് ഈ സൃഷ്ടിയെല്ലാം നടത്തുന്നത്. ആരുടെ നിർദ്ദേശപ്രകാരം? ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ പ്രവൃത്തികളെല്ലാം ചെയ്യുന്നത്. ആരാണ്? ഭഗവാന്റെ അധമ ശക്തിയായിട്ടുള്ള ഭൗതിക പ്രകൃതിയാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഈ നിയമം അനുസരിച്ച് പ്രപഞ്ചം സൃഷ്ടിക്കുകയും ചെയ്യും സംഹരിക്കുകയും ചെയ്യുന്നതൊക്കെ ആരാണ് ചെയ്യുന്നത്? ഭൗതിക പ്രകൃതിയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാന്റെ രണ്ട് ശക്തികളുണ്ട്, ഒന്ന് ഉത്കൃഷ്ട ശക്തിയും ഒന്ന് അധമ ശക്തിയും. ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണ് ആര്? ജീവാത്മാക്കള്, ജീവഗണങ്ങള്. ഭഗവാന്റെ അധമ ശക്തിയാണ് എന്ത്? ഭൗതിക പ്രകൃതി. അതൊന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കാം. പക്ഷെ ഈ ഭൗതിക പ്രകൃതി ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചാണ് സൃഷ്ടിയൊക്കെ നടത്തുന്നത്. അവജാനന്തി മാമൂഢ മാനുഷീം തനുമാശ്രിതം പരംഭാവമജാനന്തോ മമാഭൂത മഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ മനുഷ്യരൂപത്തില് ഉള്ള ഭഗവാൻ എന്താ അവതരിക്കുന്ന ഭഗവാനെ മൂഢന്മാരെന്താ ചെയ്യണത്? അവര് നിന്ദിക്കുകയാണ് ചെയ്യണത്. കാരണം അവർക്ക് ഭഗവാനെ കുറിച്ച് അറിയുന്നില്ല. എല്ലാറ്റിന്റെയും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം ആർക്കറിയുന്നില്ല? ഈ മൂഢന്മാർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷമാകുമ്പോ അവരൊക്കെ അദ്ദേഹത്തെ എങ്ങനെയാ കാണുന്നത്? ഒരു സാധാരണ മനുഷ്യനായിട്ടാണ് ഇവരൊക്കെ കാണുന്നത്. ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെല്ലാം നടത്തുന്ന, എല്ലാത്തിനും നിയന്ത്രിക്കുന്ന ഭഗവാനാണെന്ന് ആർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല? ഈ മൂഢന്മാർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അവര് ഭഗവാൻ എന്ത് ചെയ്യാണ്? ഭഗവാൻ ഒരു സാധാരണ മനുഷ്യനായിട്ടാണ് ഇവരെല്ലാം കാണുന്നത്. അപ്പൊ ഭഗവാൻ ആരാണെന്നോ, ഭഗവാന്റെ ഗുണങ്ങൾ എന്താണെന്നോ, ഭഗവാനാണ് ഈ പ്രപഞ്ചത്തിന്റെ നാഥൻ എന്നോ, ഭഗവാന്റെ ഈ അതീന്ദ്രിയമായിട്ടുള്ള ഒരു സ്വഭാവം ആർക്ക് മനസ്സിലാകില്ല? ഈ മൂഢന്മാർക്ക് മനസ്സിലാകുന്നില്ല. അവര് സാധാരണ ഒരു മനുഷ്യനായിട്ടാണ് ഭഗവാനെ കാണുന്നത്. സത്ചിത് ആനന്ദം അത് ഭഗവാനിൽ ദർശിക്കാൻ അതുകൊണ്ട് ആർക്ക് സാധിക്കുന്നില്ല? ഈ മൂഢന്മാർക്ക് ഒരിക്കലും സാധിക്കില്ല. മോഘാശ മോഘകർമാണോ മോഘജ്ഞാന വിചേതസഃ രാക്ഷസീമാസുരീം ചൈവ പ്രകൃതി മോഹിനീം ശ്രിതഃ. ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദപരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. ആ വ്യാമോഹാവസ്ഥയിൽ മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോകും. അപ്പൊ ഇങ്ങനെ മോഹിതരായവർക്ക് എന്താ സംഭവിക്കുന്നത്? അവർക്ക് ആസുരങ്ങളും നിരീശ്വരവാദപരങ്ങളുമായിട്ടുള്ള ആശയങ്ങളാൽ അവർക്ക് ആകൃഷ്ടരാകാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയുള്ളവര് ആസുര സ്വഭാവത്തിലും നിരീശ്വരവാദപരമായിട്ടുള്ള ആശയങ്ങൾ കൊണ്ട് ആകൃഷ്ടരാകുന്നു. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്ത് സംഭവിക്കും? അവര് ആ വ്യാമോഹത്തിൽ പെട്ടുകൊണ്ട്, അവർക്ക് വ്യാമോഹം എന്ന് വെച്ചാൽ നമുക്ക് ശരിയും തെറ്റും മനസ്സിലാവാൻ പറ്റാത്തൊരവസ്ഥ. ആ ഒരു അവസ്ഥയിൽ പെട്ടുകൊണ്ട് അവർക്ക് എന്താണ്? മുക്തിയെ കുറിച്ചുള്ള പ്രതീക്ഷകളും പിന്നെ ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനം ആർജിച്ചതെല്ലാം അവരുടെ പാഴായി പോകും. അവരെന്തെങ്കിലും രീതിയിൽ ജ്ഞാനം ആർജിച്ചിട്ടുണ്ടെങ്കിലും ഭഗവാനെ കുറിച്ച് അവർക്ക് എന്തെങ്കിലും അറിയായിരുന്നെങ്കിലും പിന്നെ
മുക്തിയെ കുറിച്ച് അവർക്ക് എന്തെങ്കിലും പ്രതീക്ഷകളുണ്ട്, പിന്നെ ഫലോദിഷ്ട കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഒന്നും പുണ്യങ്ങളൊന്നും ആർക്ക് ലഭിക്കാതെ പോകാണ്? ഈ നിരീശ്വരവാദികൾക്ക്, ഈ അസുര പ്രവൃത്തി ചെയ്യുന്നവർക്ക് അത് ലഭിക്കാതെ പോകാണ്. അവര് ചെയ്ത എല്ലാ പ്രവൃത്തികളുടെ ഫലം അവർക്ക് എന്തായിട്ട് പോകാണ്? അവർക്ക് പാഴായി പോകാണ്. അവർക്ക് അതൊന്നും അനുഭവിക്കാനായിട്ട് സാധിക്കുന്നില്ല. കാരണം ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കില്ലെങ്കിൽ അവരെന്താണ് അവര് ചെയ്യുന്ന? ഭഗവാനോട് കരുതുന്നത് തിരിച്ചും അപരാധമാണെന്നാണ് പറയുന്നത്. ഭഗവാനെ ഒരു സാധാരണ മനുഷ്യനായിട്ട് കാണാന്ന് പറഞ്ഞാല് അത് വലിയൊരു അപരാധമാണ്. അപ്പൊ ഭഗവാന് ഭൗതിക ശരീരമാണ് ഭഗവാന്റെ എന്ന് കരുതുന്നത് ഒരു അപരാധമായത് കൊണ്ട് തന്നെ അവർക്ക് എന്ത് സംഭവിക്കാണ്? അവര് ആ മുക്തിക്ക് വേണ്ടി ചെയ്ത പ്രവർത്തികളും ഫലോദിഷ്ട കർമ്മങ്ങളുടെ പുണ്യങ്ങളും ജ്ഞാനം ആർജിച്ചതുമെല്ലാം അവരുടേത് എന്തായിട്ട് പോകാണ്? പാഴായിട്ട് പോകും. മഹാത്മനസ്തു മാം പാർത്ഥ ദൈവീം പ്രകൃതിമാശ്രിതാഃ ഭജന്ത്യാനന്യ മനസോ ജ്ഞാത്വാ ഭൂതാദിമവ്യയം. അല്ലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്ന് അറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവ്വം എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? 13ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്? അല്ലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ. വ്യാമോഹം എന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലായി കഴിഞ്ഞില്ല. നമുക്ക് ശരിയും തെറ്റും ഒക്കെ മനസ്സിലാക്കുന്ന വ്യാമോഹം ബാധിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? നമുക്കെല്ലാം മനസ്സിലായി കറക്റ്റ് ആയിട്ട്. ഭഗവാനെ കുറിച്ച് മനസ്സിലായിട്ടുള്ള ആ വിശിഷ്ട ആത്മാക്കൾ, അതായത് പരിശുദ്ധ ഭക്തന്മാരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആ പരിശുദ്ധ ഭക്തന്മാർക്ക് ആരാണ് സപ്പോർട്ട് ചെയ്യുന്നത്? അവരെപ്പോഴും ദൈവിക പ്രകൃതിയെ സുരക്ഷിതരാണ്. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞിരുന്നു അല്ലെ, ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള യോഗമായ, അതായത് ഭഗവാന്റെ ഒരു അന്തരംഗ ശക്തിയായിട്ടുള്ള യോഗമായ രാധാറാണി അവരെ സുരക്ഷിതരാക്കാണ് ചെയ്യുന്നത്. എങ്ങനെയുള്ളവരെ? ഈ പരിശുദ്ധാത്മാക്കളെ, ഈ പരിശുദ്ധനായിട്ടുള്ള ഭഗവാന്റെ ഭക്തന്മാരെ, പരിശുദ്ധ ഭക്തന്മാരെ ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള യോഗമായ സംരക്ഷിക്കുന്നു. സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്ന് അറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവ്വം എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് കിട്ടാണ്? അവർക്ക് ഭഗവാനെ കുറിച്ചിട്ടുള്ള ഒരു ജ്ഞാനം മനസ്സിലാക്കി. ഭഗവാൻ ആരാണ്? ആദി കാരണനാണ്, സർവകാരണ കാരണം എന്ന് പറയാം അല്ലെ. ആദി കാരണനും പിന്നെ അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്ന് അറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തില് ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കണം. അങ്ങനെ ചെയ്യുന്നവരാരാണ്? പരിശുദ്ധ ഭക്തന്മാര്. അപ്പൊ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാര് ഭഗവാനെ കുറിച്ചിട്ടുള്ള ഒരു പൂർണ്ണ ജ്ഞാനം നേടിയത് കൊണ്ട് തന്നെ അവരെല്ലായ്പ്പോഴും ഭഗവാന്റെ സേവനത്തിൽ മുഴുകിക്കൊണ്ടിരിക്കുന്നവരാണ്. അങ്ങനെയുള്ളവരെ ആര് സംരക്ഷിക്കാണ്? ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള യോഗമായി അവരെ സംരക്ഷിക്കുന്നു. അവര് ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണെന്ന് പറഞ്ഞു. ദൈവിക പ്രകൃതി എന്ന് പറയുന്നത് ഭഗവാന്റെ അന്തരംഗ ശക്തി, രാധാറാണിയാണ്. ആ അന്തരംഗ ശക്തിയാൽ ഇവര് സുരക്ഷിതരാണ്. അപ്പൊ ഈ ശ്ലോകത്തിൽ നമുക്ക് എന്താ മനസ്സിലാക്കി തരുന്നത്? ഭഗവാനെ തത്വത്തിൽ മനസ്സിലാക്കുന്നവർക്ക്, പരിശുദ്ധ ഭക്തന്മാർക്ക് ഭഗവാൻ ആരാണെന്നും ഭഗവാന്റെ ഗുണങ്ങളെ കുറിച്ചും ലീലകളെ കുറിച്ചും ഭഗവാനെ കുറിച്ചും മനസ്സിലാക്കി ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ആര് സംരക്ഷിക്കാണ്? ഭഗവാന്റെ ദൈവിക പ്രകൃതി അവരെ സുരക്ഷിതരാക്കുന്നു, അവരെ സംരക്ഷിക്കുന്നു എന്നാണ് നമുക്ക് ഈ ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. സതതം കീർത്തയന്തോ മാം യതന്തശ്ചാദൃഢാവൃതഃ നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്ത ഉപാസതേ. എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോട് കൂടി ആരാധിക്കുന്നു. ഇനി ഭഗവാനെ എങ്ങനെ ആരാധിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്? എങ്ങനെയാണ് ഭഗവാനെ ആരാധിക്കേണ്ടത്? എല്ലായ്പ്പോഴും എന്റെ കീർത്തനങ്ങൾ ആലപിക്കുക, ഭഗവാന്റെ കീർത്തികളെ കുറിച്ച് എപ്പോഴും എല്ലാവരോടും പറഞ്ഞുകൊണ്ടിരിക്കുക, പിന്നെ നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിക്കുക, ഭഗവാന് വേണ്ടിയിട്ട് നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിക്കുക. പിന്നെ എങ്ങനെയാണ്? ഭഗവാന്റെ മുന്നിൽ പ്രണമിക്കണം, പിന്നെ ഭഗവാനെ ഭക്തിയോടെ ആരാധിക്കുക. ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ഭഗവാനെ എങ്ങനെയാണ് ധ്യാനിക്കണം എന്ന് പറഞ്ഞ് ആരാധിക്കേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാണ്. ഒന്ന്, ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് ഭഗവാന്റെ നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ട് ഭഗവാന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ട് മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടെ ആരാധിക്കണം. അപ്പൊ ഭഗവാൻ, ഒരു മഹാത്മാവ് എപ്പോഴും എന്താണ്? ഭഗവാന്റെ ആ ഗുണങ്ങള്, മഹത് ഗുണങ്ങള് കീർത്തിച്ചുകൊണ്ടേയിരിക്കും. അയാൾക്ക് അതല്ലാതെ വേറെ ഒന്നും ചെയ്യാനില്ല. ഒരു ഭക്തൻ എപ്പോഴും ഭഗവാനെ സ്തുതിച്ചുകൊണ്ടിരിക്കുക,
കീർത്തിച്ചു കൊണ്ടിരിക്കുക, ഭഗവാന്റെ പുണ്യനാമങ്ങൾ കീർത്തനം ചെയ്തുകൊണ്ടിരിക്കുക, സങ്കീർത്തനം ചെയ്തുകൊണ്ടിരിക്കുക, ഭഗവാന്റെ രൂപത്തെ വർണ്ണിച്ചു കൊണ്ടിരിക്കുക, ഭഗവാന്റെ ഗുണങ്ങളെ കുറിച്ചും ലീലകളെ കുറിച്ചൊക്കെ വർണ്ണിച്ചു കൊണ്ടിരിക്കുക. ഇത് മാത്രമാണ് ആർക്ക് ചെയ്യാനുള്ളത്? ഒരു ഭക്തന് ചെയ്യാനുള്ളത്. അപ്പൊ എങ്ങനെയാണ് ചെയ്യേണ്ടത്? ഭഗവാൻ എങ്ങനെ ധ്യാനിക്കണം എന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത് ഇതിലൂടെ. എങ്ങനെയാണ് ഭഗവാൻ ആരാധിക്കേണ്ടത്? എപ്പോഴും ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിച്ചു കൊണ്ടിരിക്കുക, നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചു കൊണ്ടിരിക്കുക, ഭഗവാന്റെ മുന്നിൽ പ്രണമിച്ചുകൊണ്ട് ഭഗവാനെ ഭക്തിയോടെ ആരാധിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെയാണ് മഹാത്മാക്കൾ എന്ത് ചെയ്യണത്? ഭഗവാനെ ആരാധിക്കുന്നതാണ് ഭഗവാൻ ഈ 14ാമത്തെ ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു മനസ്സിലാക്കി തരുന്നത്. പിതാഹമസ്യ ജഗതോ മാതാ ധാതാ പിതാമഹഃ വേദ്യം പവിത്രമോങ്കാരം ഋക്സമായജുരേവച. ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ. അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും ഋക് സാം യജുർവേദങ്ങളും ഞാൻ തന്നെയാണ്. ഇനി എന്താ പറയണത്? ലോകത്തിന്റെ അച്ഛനും അമ്മയും രക്ഷകനും പിതാമഹനും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. എല്ലാവരുടെയും നമ്മൾ പറഞ്ഞ അഹം ബീജപ്രദാപിത, എല്ലാവർക്കും ബീജം പ്രദാനം ചെയ്തത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ എല്ലാവരുടെ രക്ഷകനും അച്ഛനും പിതാമഹനും എല്ലാം ഭഗവാൻ തന്നെയാണ്. നമുക്ക് അറിയേണ്ടത് ആരെ കുറിച്ചാണ്? ഭഗവാനെ കുറിച്ചാണ്. വേദങ്ങൾ പഠിക്കുന്നത് എന്തിനാണ്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനാണ് അല്ലെ. പിന്നെ പ്രണവം ആരാണെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഭഗവാൻ തന്നെയെന്ന് പറഞ്ഞു. പിന്നെ ഋക് സാമ യജുർവേദങ്ങൾ എല്ലാതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കണത് ഭഗവാനെ അച്ഛനും ഈ ലോകത്തിന്റെ അച്ഛനും അമ്മയും രക്ഷകനും പിതാമഹനും എല്ലാം ഭഗവാൻ തന്നെയാണ്. അറിയേണ്ടതും പവിത്രതും പ്രണവവും ഋക് സാമ യജുർവേദങ്ങളും ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇതിലൂടെ പറഞ്ഞു തരാണ് അർജുനനോട്. പിന്നെ ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും ആശ്രയവും ആശ്രയവും ഉറ്റമിത്രവും ഞാനാകുന്നു. സൃഷ്ടിയും സംഹാരവും എല്ലാറ്റിന്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഞാൻ തന്നെ. അപ്പൊ ഇങ്ങൊന്നും കൂടി എന്താ പറഞ്ഞിരുന്ന ഭഗവാനെ കുറിച്ച് വർണ്ണിക്കുകയാണല്ലേ. ലക്ഷ്യം, എല്ലാവരുടെ ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും ആശ്രയവും ഉറ്റമിത്രവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. എല്ലാവരുടെയും ഉറ്റമിത്രവും എല്ലാവരുടെ വാസസ്ഥാനവും എല്ലാവരുടെ പ്രഭുവും എല്ലാവർക്കും ആശ്രയമായിട്ടുള്ളതും എല്ലാത്തിനും ലക്ഷ്യസ്ഥാനവും ആര് തന്നെ? ഞാൻ തന്നെ, ഭഗവാൻ തന്നെയാണ്. എല്ലാത്തിന്റെയും അടിസ്ഥാനവും ശാശ്വതമായിട്ടുള്ള ബീജവും ആര് തന്നെയാണെന്ന് പറയാണ്. ഭഗവാൻ തന്നെയാണ് എല്ലാത്തിന്റെയും അടിസ്ഥാനമായിട്ടുള്ളതെന്ന് ഭഗവാൻ പറഞ്ഞു തരാണ് ഇവിടെ. അല്ലയോ അർജുന, ഇനി എന്താ പറഞ്ഞത് അടുത്തതില്? അറിലോ അർജുന 19 അല്ലെ. അല്ലയോ അർജുന, ഈ ഞാൻ ഊർജം പ്രദാനം ചെയ്യുന്നു. ഇനി ഊർജം പ്രദാനം ചെയ്യുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. മഴ പെയ്യിക്കുന്നതും മഴ ഇല്ലാതാക്കുന്നതും ഞാൻ തന്നെ. ഞാനാണ് അമൃതവും മൃത്യുവും ആത്മാവും ജഡവസ്തുവും എന്നിലാണ്. അപ്പോ ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ വിവിധ ശക്തികൾ ഈ ചൂടും വെളിച്ചവും നൽകുന്നതും പിന്നെ വേനൽക്കാലത്ത് മഴ പെയ്യിക്കുന്നതും മഴക്കാലത്ത് മഴ പെയ്യിക്കാതിരിക്കുന്നതും മഴക്കാലത്ത് മഴ പെയ്യിക്കുന്നതും എല്ലാം ആര് തന്നെയാണ് ചെയ്യുന്നത്? ഭഗവാൻ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മളെ ജീവിതത്തിന്റെ ദൈർഘ്യം എത്രത്തോളമാണ് വെക്കുന്നത്, പിന്നെ അതിനുശേഷം അത് നിലനിർത്തി തന്നത്, ജീവിതത്തിന്റെ ദൈർഘ്യം നിലനിർത്തുന്നതും അതിനുശേഷം മരണരൂപത്തിലെത്തുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഈ ആത്മാവും ശരീരവും എല്ലാതും ആര് തന്നെയാണെന്ന് പറയാണ്? ഭഗവാൻ തന്നെയാണ്. എല്ലാതും ഭഗവാനിൽ നിന്ന് തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ അർജുനനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ഊർജം പ്രദാനം, നമ്മൾ പ്രവർത്തി ചെയ്യാനുള്ള ഊർജം നൽകുന്നതും മഴ പെയ്യിക്കുന്നതും മഴ നിർത്തുന്നതും എല്ലാം ആര് തന്നെയാണെന്ന് ഭഗവാൻ പറയാണ്? ഭഗവാൻ തന്നെയെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നെ ഈ സ്വർഗീയ സുഖങ്ങൾ കാംക്ഷിച്ച് വേദപഠനം നടത്തുന്നവരും സോമപാനം ചെയ്യുന്നവരും മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് തന്നെയാണ്. പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർ ദിവ്യ സുഖങ്ങളെ അനുഭവിക്കുന്നു. അപ്പൊ ഈ സ്വർഗീയ സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് വേദപഠനം നടത്തുന്നതും പിന്നെ സോമപാനം ചെയ്യുന്നവരും ഒരു വിധത്തിൽ ആരെ തന്നെയാണ് ഭജിക്കുന്നത്? ഭഗവാനെ തന്നെയാണ് ഭജിക്കുന്നത്. പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർ ഈ സുഖങ്ങൾ മുഴുവനും അനുഭവിക്കുകയാണ്. അപ്പൊ ഇത് പുണ്യകർമ്മങ്ങള് ചെയ്തുകൊണ്ട് കാമ്യകർമ്മങ്ങളെല്ലാം ചെയ്തുകൊണ്ട് അവരെന്ത് ചെയ്യാണ്? പുണ്യം അനുഭവിക്കാൻ വേണ്ടിയിട്ട് അവർ കുറെ കർമ്മങ്ങൾ ചെയ്യും. ആ കർമ്മത്തിന്റെ ഫലമായിട്ട് അവരെന്ത് ചെയ്യും? പുണ്യലോകത്തിൽ ജനിക്കും. സുഖം അനുഭവിക്കാൻ വേണ്ടിയിട്ട് സ്വർഗത്തിൽ ജനിക്കും. അങ്ങനെ അവിടെ നിന്നിട്ട് അവരെന്ത് ചെയ്യും? ആ കർമ്മത്തിന്റെ ഫലങ്ങൾ മുഴുവൻ അവിടെ നിന്ന് അനുഭവിക്കും. അതിനുശേഷം അവർക്ക് എന്താ സംഭവിക്കുന്നത്? ആ പുണ്യകർമ്മങ്ങൾ ചെയ്താൽ, നമ്മൾ പഠിച്ചു കഴിഞ്ഞ അധ്യായങ്ങളിൽ, പുണ്യം ചെയ്തു കഴിഞ്ഞാല് ആ പുണ്യകർമ്മങ്ങളുടെ ഫലം തീരുമ്പോ വീണ്ടും അവരെവിടെ വന്ന് ജനിക്കേണ്ടി വരും? ഭൗതിക ലോകത്തിൽ വന്ന് ജന്മം എടുക്കേണ്ടതായിട്ട് വരും. അടുത്ത ശ്ലോകത്തിൽ അതാ പറയുന്നത്. ഇങ്ങനെ സ്വർഗീയങ്ങളായ ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. അവർക്ക് വീണ്ടും
ഈ വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗാന്വേഷികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. അപ്പൊ അതിനുശേഷം ഈ സുഖങ്ങളൊക്കെ അവിടെ അനുഭവിച്ചു കഴിഞ്ഞതിന് ശേഷം, ഈ പുണ്യകർമ്മത്തിന്റെ സുഖം അനുഭവിച്ചതിന് ശേഷം അവർക്ക് എന്ത് വരാണ്? വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ വന്ന് ജന്മം എടുക്കേണ്ടതായിട്ട് വരാണ്. പിന്നെയും അവർ കുറെ കർമ്മങ്ങൾ ചെയ്യും, പുണ്യകർമ്മങ്ങൾ ചെയ്യും. അതിനുശേഷം അവർ വീണ്ടും ആ പുണ്യകർമ്മങ്ങൾ അനുഭവിക്കാൻ വേണ്ടി സ്വർഗരാജ്യത്തിൽ പോകേണ്ടി വരും. അവിടെ നിന്ന് അതിന്റെ ഫലം കഴിയുമ്പോൾ വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ ജന്മം എടുക്കണം. അങ്ങനെ ഈ ജന്മമൃത്യു പരമ്പരയിൽ കൂടെ അല്ലാതെ വേറെ ഒന്നും അവർക്ക് പ്രത്യേകിച്ച് കിട്ടാനില്ല എന്നാണ് ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. അനന്യ ചിന്തയന്തോ മാം യേ ജനാ പരിപാസത്തെ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. എന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. അപ്പൊ ഇനി ഈ ശ്ലോകത്തിൽ നമുക്ക് എന്താ ഭഗവാൻ പറഞ്ഞിരുന്നത്? എന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത്. ഇപ്പൊ 22ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞെന്താണ്? ഭഗവാന്റെ രൂപത്തെ ആരാധിച്ചുകൊണ്ട് ആരാണോ ഭക്തിയോടെ ഭഗവാനെ ആരാധിക്കുന്നത്, ധ്യാനിച്ചുകൊണ്ട് ആരാധിക്കുന്നത്, അവർക്കുള്ളതെല്ലാം ഭഗവാനെ നിലനിർത്തുകയും ചെയ്യും, അവർക്ക് വേണ്ടതൊക്കെ ഭഗവാൻ കൊടുക്കുകയും ചെയ്യും. അപ്പോ നമ്മള് ഭഗവാനെ പല രീതിയിൽ നമുക്ക് ആരാധിക്കാൻ സാധിക്കില്ല. ഭഗവാനെ നമുക്കറിയാം, ഭക്തി പല രീതിയിൽ ഭക്തി ചെയ്യാൻ പറ്റും. നവവിധ ഭക്തി, ശ്രവണം, കീർത്തനം, ശ്രവണം, കീർത്തനം, പിന്നെന്താണ് ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. ഇങ്ങനെ പലതരത്തില് 9 തരത്തിൽ നമുക്ക് എന്ത് ചെയ്യാം? ഭക്തി ചെയ്യാൻ സാധിക്കും. അപ്പൊ ഏത് രീതിയിലും ഭഗവാനെ പൂർണ്ണ ഭക്തിയോടെ ഭഗവാനെ ആരാധിച്ചു കഴിഞ്ഞാല്, അങ്ങനെ 9 വിധത്തിലും ഭഗവാനെ ആരാധിക്കുന്നവർക്ക് അവർക്ക് വേണ്ടതൊക്കെ ആര് നൽകാണ്? ഭഗവാൻ നൽകും. പിന്നെ അത് മാത്രല്ല, അവർക്കുള്ളതൊക്കെ ഭഗവാൻ നിലനിർത്തുകയും ചെയ്യും. അപ്പൊ നമ്മള് ഭഗവാനോട് നമുക്ക് ഒന്നും പറയേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതിന്ന് മനസ്സിലാകാണല്ലേ? നമ്മൾ ഭഗവാനെ ആരാധിക്കുകയാണെങ്കിൽ, ഭക്തിയോടെ ഭഗവാനെ ആരാധിച്ചു പോയാൽ മാത്രം മതി. നമ്മളുടെ ഉള്ളില് പരമാത്മാ രൂപത്തിലിരിക്കുന്ന ഭഗവാന് നമ്മളെ കുറിച്ച് നന്നായിട്ട് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് എന്താണോ വേണ്ടതെന്ന് അറിഞ്ഞിട്ട് അത് ആര് നമുക്ക് നൽകും? ഭഗവാൻ നൽകും. മാത്രല്ല നമുക്കുള്ളത് നിലനിർത്തി തരുകയും ചെയ്യും. അപ്പൊ നമുക്ക് ഈ ഒരിക്കലും ഭഗവാനോടൊന്നും ആവശ്യപ്പെടേണ്ട കാര്യമില്ല. കാരണം നമുക്ക് മനസ്സിലാവാണ് ഇതിലൂടെ ഭഗവാനെ ഭക്തിപൂർവ്വം ഭഗവാനെ സേവനം ചെയ്തു കഴിഞ്ഞാൽ, ഭഗവാനെ ആരാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടതൊക്കെ ഭഗവാൻ നൽകുമെന്നും നമുക്കുള്ളതൊക്കെ ഭഗവാൻ നിലനിർത്തി തരുമെന്ന് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയാണ്. അപ്പൊ നമുക്കിനി പ്രത്യേകിച്ച് ഭഗവാനോട് ഒന്നും ആവശ്യപ്പെടേണ്ട കാര്യമില്ല എന്നുള്ളത് നമുക്ക് ഇവിടെ ക്ലിയർ ആക്കി കഴിഞ്ഞു, അല്ലെ? അപ്പൊ ഇങ്ങനെ കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിക്ക് ഉള്ളതൊക്കെ ഭഗവാൻ നിലനിർത്തി കൊടുക്കും, അവർക്ക് വേണ്ടതൊക്കെ ഭഗവാൻ നൽകുകയും ചെയ്യും എന്നാണ് ഈ ശ്ലോകത്തിലൂടെ 22ാമത്തെ ശ്ലോകത്തിലൂടെ ഭഗവാൻ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറയണത്? യേ ദേവതാ ഭക്ത ഭജന്തേ ശ്രദ്ധയാന്വിതാഃ തേപി മാമേവ കൗന്ദേയ യജന്ത്യാ വിധിപൂർവകം. ഇനി മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത്. കുന്തിപുത്ര, എന്നാൽ അവരെങ്ങനെ ചെയ്യുന്നത്? വിധിപ്രകാരമല്ല. യജന്ത്യ അവിധിപൂർവകം എന്നാ പറയുന്നത്. അവിധിപൂർവകം എന്ന് വെച്ചെന്താണ്? വിധിപ്രകാരമല്ല ഇത് ഈ പ്രവൃത്തി ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഭഗവാനെ ആരാധിക്കുന്നത് വിധിപൂർവമല്ല, അവിധിപ്രകാരം, അവിധിപൂർവകമാണെന്ന് പറയണം. അതായത് മറ്റുള്ള ദേവന്മാരെ വിശ്വാസപൂർവ്വമായി ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത്. പക്ഷെ എങ്ങനെയാണത്? അവര് വിധിപ്രകാരമല്ല ആരാധിക്കുന്നത്. കാരണം ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാനെ ആരാധിക്കണം. കാരണം എല്ലാവരും ഭഗവാന്റെ അംശമാണ്. എല്ലാ ദേവന്മാരും എങ്ങനെയാണ്? ഭഗവാനിൽ നിന്ന് തന്നെയാണ് വരുന്നത്, അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ആരെ ആരാധിച്ചാൽ മതി? ഭഗവാനെ ആരാധിച്ചാൽ മതി. കാരണം എന്തുകൊണ്ടാണ്? നമുക്കറിയാം, ഇപ്പൊ ഒരു ഓഫീസില് പ്രധാനമന്ത്രി ഉണ്ടാവും. ആ പ്രധാനമന്ത്രിക്ക് എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറെ മന്ത്രിമാരുണ്ടല്ലേ? ഇപ്പൊ എന്താ പറയുന്നത്, നമ്മളെ കറണ്ടിന്റെ നോക്കാനായിട്ട് ഇലക്ട്രിസിറ്റി നോക്കുന്നതിന് ഒരു മന്ത്രി ഉണ്ടാവും, എഡ്യൂക്കേഷന്റെ ഒരു ഡിപ്പാർട്ട്മെന്റിന് ഒരു മന്ത്രി ഉണ്ട്. അങ്ങനെ ഓരോരോ ഡിപ്പാർട്ട്മെന്റിന് ഓരോ മന്ത്രിമാരെ നിയമിച്ചിട്ടുണ്ടാവും. ഈ മന്ത്രിമാരായിരിക്കും ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷെ അപ്പൊ നമ്മള് എഡ്യൂക്കേഷന്റെ കാര്യത്തിനാണെങ്കിൽ നമുക്ക് ഈ ഒരു മന്ത്രിനോട് പറയുകയാണെങ്കിൽ, ഈ എഡ്യൂക്കേഷൻ മിനിസ്റ്ററോട് പറയുകയാണെങ്കിൽ ആ മിനിസ്റ്റർ പോയിട്ട് ആരോട് പെർമിഷൻ ചോദിച്ചിട്ട് വേണം നമുക്ക് ലെറ്റർ തരാനായിട്ട്? പ്രൈം മിനിസ്റ്ററോട് പെർമിഷൻ ചോദിച്ചിട്ട് വേണം ലെറ്റർ തരാനായിട്ട്, അല്ലെ? കാരണം ഈ പ്രധാനമന്ത്രി എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് ചെയ്യാതെ ഓരോരുത്തർക്കായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ് ഈ കാര്യങ്ങളൊക്കെ. അപ്പൊ അവരത് നോക്കും. പക്ഷെ അൾട്ടിമേറ്റ് ആരാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്? പ്രധാനമന്ത്രി എന്നായിരിക്കും തീരുമാനങ്ങൾ എടുക്കുന്നത്. പ്രധാനമന്ത്രിയുടെ അണ്ടറിൽ ചെയ്യുന്നവരുള്ള എല്ലാ മിനിസ്റ്റേഴ്സും.
അതേപോലെ തന്നെയാണ് ഇവിടെ ഭഗവാനും. ഭഗവാന്റെ കൂടെ ഭഗവാന്റെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ഇപ്പൊ നമ്മള് വരുണദേവനുണ്ട്, അഗ്നിദേവനുണ്ട്, ചന്ദ്രനുണ്ട്, സൂര്യനുണ്ട്, ഇങ്ങനെ കുറേ ദേവന്മാരുണ്ട്. ഇവരെല്ലാവരും ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇതൊക്കെ ഓരോ സ്ഥാനമാണ്. ഇപ്പൊ വരുണൻ എന്ന് പറഞ്ഞാലും സൂര്യദേവൻ എന്ന് പറഞ്ഞാലും ഇതൊക്കെ എന്താണ്, ഇവരുടെ പേരുകളല്ല, ഇതൊക്കെ ഓരോ പൊസിഷനാണ്. ഇപ്പൊ നമ്മൾ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ എന്ന് പറഞ്ഞ പോലെയാണ് സൂര്യൻ. ഇപ്പൊ സൂര്യന്റെ പേര് വേറെ എന്തോ ആയിരിക്കാം. അതേപോലെ തന്നെ ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ വരുണൻ എന്ന് പറഞ്ഞ ഒരു പൊസിഷനാണ്. ഇതൊക്കെ ഓരോ സ്ഥാനങ്ങളാണ്. അപ്പൊ ഇവര് ഈ ആളുകൾ മാറിക്കൊണ്ടിരിക്കും. പക്ഷെ ആ ഒരു സ്ഥാനത്തിന്റെ പേരാണ് സൂര്യൻ എന്നും വരുണൻ എന്നും ഗണപതി എന്നൊക്കെ നമ്മൾ പറയുന്നത്. അപ്പൊ ഇതൊക്കെ എന്താണ്, ഭഗവാന്റെ നിശ്ചയം, ഭഗവാൻ പറയുന്നതനുസരിച്ച് ഓരോ പ്രവൃത്തികൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളവരാണ് ഇവരെല്ലാവരും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരുടെ ത്രൂ നമുക്ക് ഭഗവാനിലേക്ക് എത്തേണ്ട ആവശ്യമില്ല. നമുക്ക് എന്ത് ചെയ്യാം, ഡയറക്റ്റ് നമുക്ക് ഭഗവാനോട് പറയാം. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് ഇത് അവിധിപൂർവകമാണെന്ന് പറയുന്നത്. നമുക്ക് നേരിട്ട് പ്രധാനമന്ത്രിയോട് പറയാം, നമുക്ക് പ്രധാനമന്ത്രിയോട് നേരിട്ട് പറയാം. അതേപോലെ തന്നെ നമുക്ക് ഭഗവാനോട് നേരിട്ട് എന്തും പറയാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് മറ്റുള്ള ദേവന്മാരെ ആരാധിക്കുന്നത് അവിധിപൂർവകമാണ്, വിധിപൂർവകമല്ല എന്ന് പറയുന്നത്. ഉദാഹരണം പറയണത്, ഒരു മരത്തിന്റെ വേരുകളില് വെള്ളം ഒഴിക്കുന്നതിന് പകരം അതിന്റെ കൊമ്പുകളിലോ മരത്തിന്റെ ഇലകളിലോ വെള്ളം ഒഴിച്ചാൽ എന്താണ്, അത് അറിയാത്തത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പൊ നമ്മളൊരു ചെടി ഉണങ്ങി നിൽക്കണ വാടി നിൽക്കുന്ന ഒരു ചെടിക്ക് നമ്മൾ അതിന്റെ വേരിൽ കൊണ്ട് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ആ ചെടി വിടർന്ന് നിൽക്കും അല്ലെ. കാരണം ആ വേരിൽ ഒഴിച്ച ജലം എല്ലാ ഭാഗത്തേക്കും എത്തും. അതേപോലെ തന്നെ നമ്മൾ എന്തൊരു കാര്യം നമുക്ക് ഭഗവാനോട് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ആ എല്ലാ ദേവന്മാർക്കും അത് മനസ്സിലാവാണ് ചെയ്യണത്. അപ്പൊ ഭഗവാനോട് മാത്രല്ല എല്ലാവരുടെ ഒരു എന്താണ് സപ്പോർട്ട് നമുക്ക് കിട്ടാണ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മളെ വീട്ടില് ഒരു കല്യാണം വിളിക്കാനായിട്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞാല് അച്ഛനുണ്ട്, അമ്മയുണ്ട്, നമ്മളൊക്കെ ഉണ്ട്. അപ്പൊ അച്ഛനോട് ഒരു കല്യാണക്കത്ത് കൊടുത്തിട്ട് അച്ഛനോട് പറയാണ് എല്ലാവരും വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടിലെ ഓരോരുത്തരും വിളിച്ചതിന് തുല്യാണത്. കാരണം ആ വീട്ടിലെ കുടുംബനാഥനോടാണ് അത് പറഞ്ഞത്. നേരെ മറിച്ച് ആ വീട്ടിലൊരു കുട്ടിയോട് അല്ലെങ്കിൽ ആ വീട്ടിലെ അവരുടെ മകനോട് പറയാണ് കല്യാണക്കത്ത് കൊടുത്തിട്ട് എല്ലാവരും വരണട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാല്, അവരെ ക്ഷണിച്ചു കഴിഞ്ഞാൽ എന്താണ്, അതെല്ലാവരും വിളിക്കുന്നത് തുല്യമാകില്ല. അതേപോലെ തന്നെയാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എല്ലാവരെയും കൺട്രോൾ ചെയ്യണതും എല്ലാവരും ആരിലാണ് നിൽക്കുന്നത്, ഭഗവാനിലാണ് എല്ലാവരും നിലനിൽക്കുന്നത്. അപ്പൊ ഭഗവാനോട് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാവർക്കും സ്വീകാര്യമായിരിക്കും. കാരണം ഭഗവാനാണ് അൾട്ടിമേറ്റ്. പക്ഷെ ഇവരോടൊരു കാര്യം പറഞ്ഞാൽ അത് ഭഗവാൻ അത് സ്വീകാര്യമാവണം എന്നില്ല. അത് കറക്റ്റ് ആണെങ്കിലാണ് അത് സ്വീകാര്യമാകുള്ളൂ. കാരണം ഭഗവാനാണ് അൾട്ടിമേറ്റ്, ഭഗവാനാണ് എല്ലാത്തിന്റെയും ഫൈനൽ ഡിസിഷൻ എടുക്കുന്നുണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാനെ ആരാധിക്കുന്നതാണ് വിധിപ്രകാരം ചെയ്യുന്നത്. അതല്ല മറ്റുള്ള ദേവന്മാരെ ആരാധിക്കുന്നത് എന്താണ്, വിധിപ്രകാരമല്ല എന്നാണ് പറയുന്നത്. അതിന് വേറൊരു ഉദാഹരണം കൂടി പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ, നമ്മൾ ശരീരത്തിലും ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ വയറ്റിൽ ഭക്ഷണം എത്തിച്ചു കഴിഞ്ഞാൽ അത് വയറിന് മാത്രമല്ല നമ്മുടെ ശരീരത്തിന്റെ മറ്റുള്ള എല്ലാ അവയവങ്ങൾക്കും അത് കിട്ടാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് ഭഗവാനും ദേവന്മാരും തമ്മിലുള്ള ഒരു കണക്ഷനെ കുറിച്ച് ഇവിടെ നമുക്ക് മനസ്സിലാക്കി തരാനായിട്ട് ഉദാഹരണം പറഞ്ഞതാണ്. അത് മറ്റുള്ള ദേവന്മാരെ ആരാധിക്കുന്നത് അതുകൊണ്ട് വിധിപ്രകാരമല്ല എന്ന് പറയുന്ന ഭഗവാനിലേക്ക് എത്തുന്നത്. അങ്ങനെ യാന്തി ദേവാവ്രതാ ദേവൻ പിതൃൻ യാന്തി പിതൃവ്രതഃ ഭൂതാനി യാന്തി ഭൂതേജ്യ യാന്തി മത്യാജിനോപിമാം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും, പിതൃക്കളോടൊപ്പം ജനിക്കും, ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവർ അവരോടൊപ്പമാണ് ജനിക്കുക, എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. അപ്പൊ ഇനി ഇവിടെ എന്താ പറയണത്, ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവന്മാരോടൊപ്പമാണ് ജനിക്കുന്നത്, പിതൃക്കളുടെ ലോകത്ത് പോയിട്ട് ജനിക്കാം, ഭൂതപ്രേതാദികളെ ആരാധിക്കുന്നവര് അവരുടെ ലോകത്ത് പോയിട്ടാണ് ജനിക്കുന്നത്. ഭഗവാനെ ആരാധിക്കുന്നവരാണ് എവിടെ ജനിക്കുന്നത്, ഭഗവാന്റെ ലോകത്തിലേക്ക്. ഈ പറഞ്ഞ എല്ലാവരുടെ ലോകത്ത് ജനിച്ചാലും എന്താണ്, വീണ്ടും ജന്മ മരണമൊക്കെ എടുക്കേണ്ടി വരും. പക്ഷെ ഭഗവാന്റെ ലോകത്ത് പോയാൽ മാത്രമാണ് നമുക്ക് എന്തില്ലാത്തത്, ജനന മരണങ്ങള് ഇല്ലാത്തത്. അപ്പൊ ഭഗവാന്റെ ലോകത്തിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ജനന മരണങ്ങളില്ല. പക്ഷെ ഈ പറഞ്ഞ ദേവന്മാരുടെ ലോകത്ത് 14 ലോകങ്ങളിലെ ഏത് ലോകത്തിൽ പോയാലും ഏറ്റവും ടോപ്പ് മോസ്റ്റ് ഇരിക്കുന്ന ലോകം ഏതാണ്, ബ്രഹ്മലോകം, സത്യലോകം എന്നറിയപ്പെടുന്ന ഭഗവാന്റെ ബ്രഹ്മാവിന്റെ ലോകമാണ് ബ്രഹ്മലോകം. ആ ബ്രഹ്മലോകത്തിൽ പോയാലും പിന്നെ താഴേക്ക് വരുന്ന ലോകങ്ങളുണ്ട് അല്ലെ, ദേവന്മാരുടെ ലോകങ്ങൾ, അതായത് സത്യലോകം, സുവർലോകം, മഹർലോകം, ഇങ്ങനെ കുറെ ലോകങ്ങൾ വരുന്നുണ്ട്. 7ാമത്തെ ലോകമാണ് എന്ത്, ഭൂലോകം, ഭൂമി പറയുന്നത്. ഈ പറഞ്ഞ ഏത് ലോകങ്ങളിലായാലും എന്താണ്,
നമ്മൾ വീണ്ടും ജന്മമെടുക്കേണ്ടതായിട്ട് വരാണ് ചെയ്യുന്നത്. നമുക്ക് വീണ്ടും ജനിക്കേണ്ടതായിട്ട് വരും. പക്ഷെ ഭഗവാന്റെ ലോകം, ഈ ഭൗതിക ലോകത്തിന്റെ മുകളില് വൈകുണ്ഠ ലോകങ്ങൾ കഴിഞ്ഞ് അതിന്റെ മുകളിലാണ് എന്ത്, ഭഗവാന്റെ ലോകമായിട്ടുള്ള ഗോലോക വൃന്ദാവനം. അവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്തുണ്ടാവുന്നില്ല, നമുക്ക് ജനന മരണങ്ങൾ വൈകുണ്ഠ ലോകങ്ങളിലും ഇല്ല. പക്ഷെ ഭഗവാന്റെ ധാമത്തിലോട്ട് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അവിടേക്ക് എത്താനാണ് നമ്മൾ ഭക്തന്മാരെല്ലാവരും ശ്രമിക്കുന്നത്. അവിടെ പോകാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ളവർക്കാണ്, ഭഗവാനെ ആരാധിക്കുന്നവർക്കാണ് അവിടെ പോകാനായിട്ട് സാധിക്കുക. ഭഗവാന്റെ ഏതെങ്കിലും അവതാരങ്ങളെ, വിഷ്ണുമൂർത്തി രൂപങ്ങളെ ആരാധിക്കുകയാണെങ്കിൽ ഭഗവാന്റെ ഈ വൈകുണ്ഠ ലോകങ്ങളിൽ, ഓരോ വൈകുണ്ഠ ലോകങ്ങളിൽ കുറെ വൈകുണ്ഠ ലോകങ്ങളുണ്ട് ഭഗവാന്റെ. അപ്പൊ ഏത് അവതാരത്തിലാണ് ആ അവതാരത്തിന്റെ ആ ലോകത്തിൽ പോയിട്ട് നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ ഭഗവാന്റെ എന്താണ് പറഞ്ഞത്, വാമന രൂപത്തെ ആരാധിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ വാമനദേവന്റെ ആ വിഷ്ണു വൈകുണ്ഠ ലോകത്തിലേക്ക് പോകാൻ സാധിക്കും. ഭഗവാന്റെ പിന്നെ വേറെ ഏതാണ്, വാസുദേവൻ ആരാധിച്ചു കഴിഞ്ഞാൽ വാസുദേവക്ക് ഭഗവാന്റെ ലോകത്തിലോട്ട് പോകാൻ സാധിക്കും. അപ്പൊ ഭഗവാന്റെ ഏത് അവതാരത്തെയാണ്, നരസിംഹ ഭഗവാൻ ആരാധിച്ചു കഴിഞ്ഞാൽ നരസിംഹ ഭഗവാന്റെ ലോകത്തിലോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പൊ ഈ വൈകുണ്ഠ ലോകങ്ങൾ കുറെ ഉണ്ട്. അത് ഓരോന്നും ഭഗവാന്റെ വിഷ്ണുമൂർത്തികളുടെ ഓരോ അവതാരങ്ങളുടെ ഓരോ ധാമകളാണ്. അപ്പൊ ഇവിടെ നമുക്ക് പോകാനായിട്ട് സാധിക്കും. ഈ വൈകുണ്ഠ ലോകത്തിലും എന്താണ്, കുണ്ഠിതങ്ങളില്ലാത്ത ലോകാണ്. പക്ഷെ ഭഗവാനിലേക്ക് എത്തണമെങ്കിൽ നമുക്ക് എന്ത് വേണം, ഭഗവാനെ ആരാധിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എവിടേക്ക് പോകാൻ സാധിക്കുന്നുള്ളൂ, ഭഗവാന്റെ ലോകത്തിലോട്ട് പോകാനായിട്ട് സാധിക്കുന്നുള്ളൂ. പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്തിബഹൃദാസ്നാമി പ്രയതാത്മനഃ. സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നതെന്തും, അത് ഇലയോ പൂവോ ഫലമോ ജലമോ എന്താകട്ടെ, അത് ഞാൻ സ്വീകരിക്കും. പിന്നെ ഭഗവാൻ എന്താ പറയുന്നത് ഇവിടെ ഈ ശ്ലോകത്തില്, എങ്ങനെ സമർപ്പിക്കണം, ഭഗവാൻ എന്തൊക്കെ സമർപ്പിക്കണം, അത് എങ്ങനെ സമർപ്പിക്കണം എന്ന് പറയുകയാണല്ലോ. എന്തൊക്കെയാ സമർപ്പിക്കേണ്ടത്? പത്രം പുഷ്പം ഫലം തോയം, 4 കാര്യങ്ങളെ പറഞ്ഞ. പൂക്കളാകാം, ഇലകളാകാം, പിന്നെന്താണ്, ഫലങ്ങള് പഴവർഗ്ഗങ്ങളാകാം, ജലമാകാം. അത് ഭഗവാന് സമർപ്പിക്കുക. അത് എങ്ങനെ സമർപ്പിക്കണം? ഭക്തിയോടും സ്നേഹത്തോടും കൂടി ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് ഭഗവാൻ സ്വീകരിക്കും. ഇല എന്ന് ഉദ്ദേശിക്കുന്നത് തുളസിയിലാണ്, പൂക്കളായിരിക്കാം, പിന്നെ പഴവർഗ്ഗങ്ങളാകാം, എന്തും ഭഗവാന് സ്വീകരിക്കും. അത് എങ്ങനെ കൊടുക്കണം എന്ന് മാത്രമേ ഭഗവാൻ പറയുന്നുള്ളൂ. സ്നേഹത്തോടും ഭക്തിയോടും ഭഗവാൻ എന്തൊക്കെ നൽകുന്നു, അതൊക്കെ ഭഗവാൻ സ്വീകരിക്കും. കാരണം ഭക്തന്മാരുടെ ഒരു ഭാവത്തെയാണ് ഭഗവാൻ നോക്കുന്നത്. ഭക്തന്മാര് സ്നേഹത്തോടും ഭക്തിയോടും നൽകുന്നതെന്തും, ഇലയോ പൂവോ ഫലമോ ജലമോ അതെന്തുമാകട്ടെ, അത് ഭഗവാൻ സ്വീകരിക്കുമെന്ന് ഭഗവാൻ നമുക്ക് ഇതിലൂടെ പറഞ്ഞു തരാണ്. യത്കരോഷിയത സ്നാസി യച്ചു ഹോഷീദാസിയത് കൗന്ദേയ തത്കുരുശ്വാമദർപ്പണം. നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, എന്ത് ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, കുന്തിപുത്ര തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ, കുന്തിപുത്ര അതെല്ലാം എനിക്ക് അർപ്പിച്ചുകൊണ്ട് ചെയ്യണം. ഇനി എങ്ങനെ ചെയ്യണം എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ് ഈ ശ്ലോകത്തിൽ. നീ എന്ത് ചെയ്യണമെങ്കിലും, നീ എന്ത് നിവേദിക്കുകയാണെങ്കിലും, എന്ത് ഭക്ഷിക്കുകയാണെങ്കിലും, എന്ത് ദാനം ചെയ്യുകയാണെങ്കിലും, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുകയാണെങ്കിലും, ചുരുക്കത്തിൽ എന്തൊക്കെ പ്രവൃത്തി ചെയ്യുകയാണെങ്കിലും അതൊക്കെ എങ്ങനെ ചെയ്യണം, എനിക്കായിട്ട് അർപ്പിച്ചുകൊണ്ട് നീ ചെയ്യണം. ഇതെന്തിനാ ഭഗവാൻ പറഞ്ഞു തരുന്നത്? ഏതൊരു സന്ദർഭത്തിലും ഭഗവാനെ മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇത് പറഞ്ഞു തരുന്നത്. നമ്മൾ ചെയ്യുന്ന ഏത് പ്രവൃത്തി ആയാലും, എന്ത് ചെയ്യണമെങ്കിലും ഭക്ഷിക്കാതിരിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. അപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴും നമ്മൾ പുണ്യകർമ്മങ്ങൾക്ക് വേണ്ടി ദാനം ചെയ്യാണ്, തപശ്ചര്യകൾ അനുഷ്ഠിക്കുകയാണ്. എന്ത് ചെയ്യുകയാണെങ്കിലും എന്ത് ചെയ്യണം, നമ്മൾ എങ്ങനെ ചെയ്യണം? ഭഗവാനെ അർപ്പിച്ചുകൊണ്ട്, ഭഗവാനെ കുറിച്ച് ഓർത്തുകൊണ്ട് ചെയ്യണം. കാരണം നമ്മുടെ ജീവിതത്തില്, നമ്മളെ ജീവിതത്തിൽ ഓരോ സെക്കൻഡിലും ഭഗവാനെ ഓർക്കാതെ നമുക്ക് ഒരു സമയം പോലും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്, നമ്മൾ ഭഗവാനെ മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്, നമ്മളെ ജീവിതം ചിട്ടപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇത് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ഈ ശ്ലോകത്തിൽ എന്താ ഭഗവാൻ പറഞ്ഞു തരുന്നത്? ഭഗവാൻ പറഞ്ഞത്, നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തികളും, നീ എന്ത് ചെയ്താലും, എന്ത് നിവേദിച്ചാലും, എന്ത് ഭക്ഷിച്ചാലും, എന്ത് ദാനം ചെയ്താലും, തപശ്ചര്യകൾ അനുഷ്ഠിച്ചാലും അതെങ്ങനെ ചെയ്യണം? എനിക്കായിട്ട് അർപ്പിച്ചുകൊണ്ട് ചെയ്യണം എന്നാണ് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. സമ്മോഹം സർവഭൂതേഷു നമേ ദ്വേഷ്യാത്തി ന പ്രിയഃ യേ ഭജന്തി തു മാം ഭക്ത്യാ മയി തേഷു ചാപ്യഹം. എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷാപാതവുമില്ല, എല്ലാറ്റിനോടും സമഭാവനയാണ് എനിക്കുള്ളത്. പക്ഷേ ഭക്തി പുരസരം ആരാണ് എന്നെ സേവിക്കുന്നത്, അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്, അവൻ എന്നിൽ അധിവസിക്കുന്നു. അപ്പൊ ഭഗവാൻ ഇനി അടുത്തതിൽ എന്താ പറഞ്ഞിരുന്നത്? ഭഗവാൻ ആരോടും അസൂയയില്ല, പക്ഷാപാതവും ഇല്ല, എല്ലാവരോടും എങ്ങനെയാണ്? സമഭാവനയാണ് ഭഗവാനുള്ളത്.
പക്ഷെ അവിടെ എന്താ ഒരു പ്രത്യേകത ഭഗവാൻ പറയണത്? എല്ലാ സമയത്തും എന്നെ ആരാണോ ആരാധിക്കുന്നത്, എന്നെ സേവിക്കുന്നത്, ഞാൻ അയാളുടെ സുഹൃത്തുമായിരിക്കും, അയാൾ എന്റെ സുഹൃത്തുമായിരിക്കും, അവൻ എന്നിൽ വസിക്കുന്നു. ഒരേ ഒരു പ്രത്യേകതയെ ഭഗവാൻ എടുത്തു പറയുന്നുള്ളൂ. അപ്പൊ ഭഗവാൻ സത്യത്തിൽ ആരോടും അസൂയയും പക്ഷാപാതവും ഒന്നുമില്ല, എല്ലാവരോടും സമഭാവനയാണ് ഉള്ളത്. പക്ഷെ ഭക്തി പുരസരം ഭഗവാനെ ആരാധിച്ചും സേവിച്ചും കൊണ്ടിരിക്കുന്നവരോട് ഒരു ചെറിയൊരു ഇത് കൂടുതൽ ആർക്കുണ്ട്, ഭഗവാൻ ഉണ്ടെന്ന് ഭഗവാൻ അവിടെ ക്ലിയർ ആക്കി തരാണ്. ഇപ്പൊ നമ്മളെ കയ്യിൽ അങ്ങനെയാണ് അല്ലെ, നമ്മളുടെ സുഹൃത്തുക്കൾ ഉണ്ടാവും, നമ്മൾ എന്നും കാണുന്ന സുഹൃത്തുക്കളോട് നമ്മളുടെ എല്ലാ വിശേഷങ്ങളും പങ്കുവെക്കുന്നുണ്ടാവും. അപ്പൊ നമുക്ക് അവരുടെ ഒരു പ്രത്യേക ഇഷ്ടം ഉണ്ടാവും. വല്ലപ്പോഴും കാണുന്ന സുഹൃത്തുക്കളോടോ നമ്മൾ അപ്പൊ കാണുമ്പോൾ വിശേഷങ്ങളൊക്കെ പറയും, പക്ഷെ ഡെയിലി കാണുന്നവരെക്കാളും കുറച്ചൊരു അടുപ്പം കുറവായിരിക്കും വല്ലപ്പോഴും കാണുന്നവരോട്. അതേപോലെ തന്നെയാണ് ഇവിടെ ഭഗവാനെ ഡെയിലി ആരാധിച്ചുകൊണ്ട് ഭഗവാനെ സേവിച്ചുകൊണ്ടിരിക്കുന്നവര് ഭഗവാനും ഭക്തനും തമ്മിൽ ഡെയിലി കണക്ഷൻ നടക്കാണ് അവിടെ. അപ്പൊ അവരോട് ഒരു പ്രത്യേക ഒരു അടുപ്പം മാർക്ക് വരും, ഭഗവാൻ ഉണ്ടാവും. സ്വാഭാവികമാണ്, നമുക്ക് തന്നെ ഉണ്ട്. അപ്പൊ പിന്നെ ഭഗവാൻ അങ്ങനെ തന്നെയല്ലേ വരുന്നത്, ഭഗവാൻ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ പറയണം, എനിക്ക് എല്ലാവരോടും ആരോടും അസൂയയില്ല, പക്ഷാപാതവും ഇല്ല, എല്ലാവരെയും ഒരേപോലെയാണ് കാണുന്നത്. പക്ഷെ എന്നാലും എന്നെ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുന്നവരോട് ചെറിയൊരു സ്നേഹക്കൂടലുണ്ട്. അപ്പൊ അവര് എന്റെ സുഹൃത്തും ഞാൻ അവരുടെ സുഹൃത്തുമാണ്, അവരെപ്പോഴും എന്നിൽ അധിവസിക്കുന്നുണ്ടെന്ന് കൂടി ഭഗവാൻ പറഞ്ഞു. അപ്പൊ നമ്മൾ എന്താവണം? നമ്മൾ എപ്പോഴും ഭഗവാന്റെ സേവിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക, ഭഗവാന്റെ സുഹൃത്തായിരിക്കാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കണം. അതിന് നമ്മള് ഭക്തിയുടെ സേവനത്തിലൂടെ നമ്മള് ഭഗവാനെ സേവിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപീചേ സുധരാചാരോ ഭജതേ മാമനന്യഭാഗ് സാധുരേവ സമന്തവ്യ സമ്യക് വ്യവസിതോ ഹി സഹ. ഒരാൾ അത്യന്തം ഹീനമായൊരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. ഇതിലൂടെ നമുക്ക് എന്താ പറഞ്ഞു തരുന്നത്? ഒരാള് അത്യന്തം ഹീനമായിട്ടുള്ളൊരു പ്രവൃത്തി ചെയ്തു, അതിനുശേഷം അയാൾ ഭക്തിയുടെ സേവനത്തിൽ വന്നു കഴിഞ്ഞാലും നമ്മൾ അയാളെ ദുഷ്ടനായിട്ട് ചിത്രീകരിക്കാൻ പാടില്ല. അയാൾ ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ട് അയാൾക്കും ശുദ്ധീകരിക്കാനായിട്ട് പവിത്രീകരിക്കാനുള്ള ഒരു അവസരം നൽകേണ്ടതാണ്. അങ്ങനെയുള്ള വ്യക്തികളെ നമ്മൾ എന്തെന്ന് കരുതണം? സാധുവായിട്ട് കരുതണം. കാരണം അയാളുടെ ദൃഢവിശ്വാസം കൊണ്ട് അയാൾക്ക് ശരിയായിട്ട് മാറാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാർ ഒരിക്കലും ദുഷ്കർമ്മങ്ങളൊന്നും ചെയ്യില്ല. പക്ഷെ ഭക്തനാകുന്നതിന് മുമ്പ് ഒരു ദുഷ്കർമ്മം ചെയ്തൊരു വ്യക്തി പിന്നീട് സത്സംഗത്തിലൂടെ ഭക്തിയുടെ സേവനത്തിലൂടെ മാറാനായിട്ട്, ദൃഢവിശ്വാസം കൊണ്ട് അയാൾക്ക് ശരിയായിട്ട് മാറാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള വ്യക്തികളെ നമ്മൾ എന്തായിട്ട് കരുതണം എന്നാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞിരുന്നത്? സാധുവായിട്ട് തന്നെയാണ് നമ്മൾ കരുതേണ്ടത്. ക്ഷിപ്രം ധർമ്മ്യാത്മാ ശാശ്വശാന്തിം നിഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. അവൻ വേഗത്തിൽ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടുന്നു. എന്റെ ഭക്തനെ ഒരിക്കലും നാശം സംഭവിക്കില്ല എന്ന് കുന്തിപുത്ര ഉറച്ച് പ്രഖ്യാപിക്കൂ. ഇവിടെ എന്താ അർജുനനോട് ഭഗവാൻ പറയുന്നത്? എന്റെ ഭക്തനെ ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് ഉറച്ചു പ്രഖ്യാപിക്കൂ എന്നാ പറയുന്നത്. കാരണം നമ്മൾ പറഞ്ഞു, കഴിഞ്ഞ ശ്ലോകത്തിൽ ഇപ്പൊ തന്നെ പറഞ്ഞില്ലേ, നമ്മൾ എന്തെങ്കിലും രീതിയിൽ ദുഷ്കർമ്മങ്ങൾ ചെയ്താൽ പോലും ഭഗവാൻ ഭക്തി സേവനത്തിലൂടെ ആ വ്യക്തി എന്താണ്? പുണ്യാത്മാവായിട്ട് തീരാണ് ചെയ്യുന്നത്, പരിശുദ്ധ ഭക്തനായിട്ട് മാറാണ് ചെയ്യുന്നത്. അങ്ങനെ അതായത് ഒരിക്കലും ഭഗവാന്റെ ഭക്തന്മാർക്ക് എന്ത് സംഭവിക്കുന്നില്ല? നാശം സംഭവിക്കുന്നില്ല. അപ്പൊ അവര് വേഗത്തിൽ തന്നെ ധാർമ്മികനായിട്ട് തീർന്ന് ശാശ്വതമായിട്ടുള്ള ശാന്തി നേടാണ് ചെയ്യുന്നത്. അപ്പൊ ഒരിക്കലും ഭഗവാന്റെ ഭക്തന്മാർക്ക് നാശം സംഭവിക്കുന്നില്ല എന്ന് ആരോട് പ്രഖ്യാപിക്കാനാ പറയണത്? അർജുനനോട് പ്രഖ്യാപിക്കാനാ പറയണത്. കുന്തിപുത്ര ഉറപ്പിച്ച് പ്രഖ്യാപിക്കുന്ന പറയണത്. എന്താ കാരണം? ഭഗവാൻ പറയുന്ന വാക്കിനേക്കാളും ഭക്തൻ പറയുന്ന വാക്കിനാണ് ആര് പ്രാധാന്യം കൊടുക്കുന്നത്? ഭഗവാൻ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പൊ ഭഗവാൻ ഒരു തീരുമാനം എടുക്കുന്നതിനേക്കാളും ഭഗവാന്റെ ഭക്തനാണ് അത് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിലൊരിക്കലും ആര് മാറ്റം വരുത്തില്ല, ഭഗവാൻ അവിടെ മാറ്റം വരുത്തില്ല. അതുകൊണ്ട് അർജുനനോട് ഭഗവാൻ പറയാണ്, എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കില്ല എന്ന് ഉറപ്പിച്ച് പ്രഖ്യാപിക്കാൻ ആര് പറയാണ് ഇവിടെ? ഭഗവാൻ അർജുനനോട് പറയാണ്. അപ്പൊ ഭഗവാൻ ഇവിടെ അർജുനനോട് പറയാണ്, കുന്തിപുത്ര ഉറപ്പിച്ചു പ്രഖ്യാപിക്കൂ, എന്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കില്ല, അത് ഉറപ്പാണെന്ന് പറയാണ്. കാരണം ഭക്തിയുടെ സേവനത്തിലൂടെ നമ്മൾ എന്താണ്? ധാർമ്മികമായിട്ടുള്ള ഒരു പാതയിലേക്ക് കടന്ന് ശാശ്വതമായ ശാന്തി നേടാനായിട്ട് ഭക്തന്മാർക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരിക്കലും ആർക്ക് നാശം സംഭവിക്കുന്നില്ല? ഭക്തന്മാർക്ക് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല. മാംഹി പാർത്ഥവ്യപാശ്രിത്യ യേപി സ്യോപാപയോനയോഃ സ്ത്രീയോ വൈശ്യാസ്തഥാ ശൂദ്രാസ്തേപി യാന്തി പരാം ഗതിം. പാർത്ഥ, എന്നെ ആശ്രയിക്കുന്നവർ അധമകുലത്തിൽ പിറന്നവരോ സ്ത്രീകളോ കച്ചവടക്കാരോ ശൂദ്രരോ ആരായാലും
ശരി പരമപദം പ്രാപിക്കും. അപ്പൊ ഭഗവാൻ ആശ്രയിക്കുന്നവർ ആരാവട്ടെ, സ്ത്രീകളായിക്കോട്ടെ, അധമകുലത്തിൽ പിറന്നവരായിക്കോട്ടെ, കച്ചവടക്കാരോ ബ്രാഹ്മണരോ വൈശ്യരോ ശൂദ്രരോ ആരായാലും ശരി, അവർക്കെല്ലാവർക്കും എന്ത് ചെയ്യാൻ സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അതിന് ആരായാലും വിരോധമില്ല. എല്ലാവർക്കും ഭഗവാനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ ഭഗവാനെ പ്രാപിക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കുമെന്നാണ് ഭഗവാൻ ഇതിലൂടെ നമുക്ക് പറഞ്ഞു തരണമെങ്കിൽ. ഇനി ഭഗവാൻ എങ്ങനെയാണ് പ്രാപിക്കാൻ സാധിക്കുന്നത്? മന്മനാഭവ മദ്ഭക്തോ മധ്യാജീമാ നമസ്കുരു മാമേ വൈശ്യസി യുക്താത്മാ ആത്മാനാ മത്പരായണഃ. എന്നിൽ മനസ്സുറപ്പിക്കുക, ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. അപ്പൊ ഭഗവാൻ എങ്ങനെ പ്രാപിക്കാൻ സാധിക്കുന്ന പറയുന്നത്? ഭഗവാനിൽ മനസ്സുറപ്പിക്കുക, ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. അപ്പൊ ഭഗവാന്റെ ഭക്തനാവണം, ഭഗവാനെ മനസ്സിലുറപ്പിക്കണം, ഭഗവാനെ ആരാധിക്കുക പ്രണമിക്കുകയും ചെയ്യുക. എന്നെ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നത് കൊണ്ട് എന്നെ തീർച്ചയായും പ്രാപിക്കാൻ സാധിക്കും. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ് പ്രാപിക്കാൻ സാധിക്കുന്നത്? ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിക്കുക. കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞിരുന്നു ഭഗവാനെ എങ്ങനെ ആരാധിക്കണം, ഏത് രൂപത്തിൽ ആരാധിക്കണം എന്ന് പറഞ്ഞു? ശ്രീകൃഷ്ണ രൂപത്തിൽ ആരാധിക്കണം എന്ന് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു അർജുനനോട് ഭഗവാൻ, അല്ലെ? അപ്പൊ ഭഗവാനെ ശ്യാമസുന്ദരനായിട്ടുള്ള ഓടക്കുഴലിൽ വിളിച്ചിരിക്കുന്ന ആ ശ്യാമസുന്ദര രൂപത്തില് ഭഗവാനെ ആരാധിക്കുക, ഭഗവാനെ മനസ്സിൽ ഉറപ്പിക്കുക, ഭഗവാന്റെ ഭക്തനാവുക, പിന്നെ ഭഗവാനെ പ്രണമിക്കുകയും ചെയ്തു കഴിഞ്ഞാല് അങ്ങനെ ഭഗവാനിൽ മുഴുകിയിരിക്കുന്ന ഭക്തന് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുമെന്ന് ഭഗവാൻ പറയണം. മന്മനാഭവ മദ്ഭക്തോ മത്യാജീമാം നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവ ആത്മാനം മത്പരായണ എന്ന് പറഞ്ഞപ്പോ ഭഗവാനെ ഭക്തിയോടെ, ഭഗവാനെ ഭക്തനായി, ഭഗവാനെ ആരാധിച്ച്, ഭഗവാനെ പ്രണമിച്ച്, ഭഗവാനിൽ തന്നെ മുഴുകിയിരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുമെന്ന് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദി കി ജയ്. ശ്രീല ഗുരുദേവ് കി ജയ്. നിതായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. ഹരേ കൃഷ്ണ. കേട്ടിരുന്നോ? ക്ലാസ് ശ്രദ്ധിച്ചിട്ടുണ്ടാവുന്ന വിചാരിക്കുന്നു. ക്വസ്റ്റ്യൻസ് പറയട്ടെ. നമ്മള് എങ്ങനെയുള്ളവർക്കാണ് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നത്? എങ്ങനെയുള്ളവർക്കാണ് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കാത്തത്? ഭഗവാനില് വിശ്വാസമില്ലാത്തവർക്ക്, അല്ലേ? കേട്ടില്ലേ?